ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्विताश्च हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकान्त राधा नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरि वृषभानुसुते देवी प्रणमामि हरिप्रिये। कल्पतरुभ्यश्च कृपासिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. അധ്യായം 18. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ അധ്യായത്തിന്റെ പേര് ഭഗവത്ഗീത 18-ാം അധ്യായം, ലാസ്റ്റ് അധ്യായമാണ്. സന്യാസത്തിന്റെ പരിപൂർണത അല്ലെങ്കിൽ മോക്ഷ സന്യാസം എന്ന് പറയും. അപ്പൊ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ 17-ാമത്തില് ശ്രദ്ധാത്രയ വിഭാഗം, അതായത് വിശ്വാസം എങ്ങനെയാണ് ഓരോ ഗുണത്തിലും ഓരോരുത്തരുടെ ആ വിശ്വാസം എങ്ങനെയാണ് രൂപപ്പെടുന്നത്. അതിൽ നമ്മൾ ആഹാര രീതി കണ്ടു, ഭക്ഷണ രീതി കണ്ടു, പിന്നെ എന്താണ് യജ്ഞം കണ്ടു, പിന്നെ തപസ് കണ്ടു, ദാനം കണ്ടു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ മനസ്സിലാക്കി. പിന്നെ അസത്ത് എന്താ, ഓം തത്സത് എന്തിനാ പറയുന്നത്, ഇതൊക്കെ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. അപ്പൊ ഇന്നത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. ആക്ച്വലി ശരിക്കും പറയുകയാണെങ്കിൽ 17 അധ്യായത്തിൽ ഭഗവത്ഗീത പൂർണ്ണമാണ്. പക്ഷെ ഈ 18-ാമത്തെ അധ്യായം, 2-ാമത്തെ അധ്യായം പോലെ എന്താണ്, ഇത് സംക്ഷിപ്ത രൂപമാണ്, ഭഗവത്ഗീതയുടെ ഒരു സംക്ഷിപ്ത രൂപമാണ്. ഇപ്പൊ ഇവിടെ നമുക്ക് എന്താണ്, ഗുണാതീത അവസ്ഥയിൽ എങ്ങനെ എത്തണം, അതായത് ഗുണാതീത അവസ്ഥയിൽ എത്തുക, പിന്നെന്താണ് നമ്മുടെ ആ ഒരു എന്താ പറയുക, ത്യാഗവും, ഇതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുകയാണ് ഭഗവത്ഗീത. അപ്പോൾ ഇവിടെ രണ്ട് വ്യത്യസ്ത കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയാൻ പോകുന്നത്. അതായത് സന്യാസം എന്താ, ത്യാഗം എന്താ. അർജുനന്റെ സംശയങ്ങൾ വരികയാണ്. സന്യാസവും ത്യാഗവും തമ്മിലുള്ള ആ വ്യത്യാസം എന്താണ്, ഇതിന്റെ ഉദ്ദേശ്യം എന്താണെന്ന് അർജുനൻ ചോദിക്കുന്നു. അതായത് ഭഗവത്ഗീതയുടെ ഉദ്ദേശ്യം നമ്മളെ മനസ്സിലാക്കി തരുന്നത് എന്താണ്, നമ്മൾ എല്ലാ കർമ്മ ഫലങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുക തന്നെ ചെയ്യണം. അതാണ് ഭഗവത്ഗീതയുടെ ഉദ്ദേശ്യം. അതാണ് ഭഗവത്ഗീത നമ്മളെ മനസ്സിലാക്കി തരുന്നത്. പക്ഷേ നമുക്ക് എന്താണ്, എന്താ പറയുക, ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കുന്ന ആ കർമ്മങ്ങളെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ച് ഇവിടെ അർജുനൻ ചോദിക്കാൻ പോവാണ്. സന്യാസം എന്താ, എന്താ പറയുക, ത്യാഗം എന്താണെന്നെ കുറിച്ച് ചോദിക്കാൻ പോകണം. അപ്പൊ ഇവിടെ ഓരോ ശ്ലോകങ്ങളും അതിന്റെ വിവരണം തന്നിരിക്കുകയാണ്. അതായത് ഒന്ന് തൊട്ട് 12 വരെ എന്താണ്, വിരക്തിയോടെ എങ്ങനെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. വിരക്തിയോടുകൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനോട് ആസക്തി ഇല്ലാതെ, കർമ്മങ്ങൾ ആസക്തി ഇല്ലാതെ പ്രവർത്തിക്കുമ്പോൾ എന്താണ്, അത് യഥാർത്ഥ ത്യാഗമാണ്. പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. അതായത് പ്രതികരണം, നമുക്കറിയാം ഓരോ കർമ്മത്തിന് അതിൻ്റെതായ പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാവും. പക്ഷെ നമ്മളത് ആ ഫലങ്ങളൊക്കെ നമ്മൾ ത്യാഗം ചെയ്യുമ്പോൾ എന്താണ്, അതിന്റെ പ്രതിപ്രവർത്തനങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല. സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരം, പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. ത്രിഗുണങ്ങളുടെ ബന്ധനം. പിന്നെ 41, 48 വരെയുള്ള ശ്ലോകത്തിൽ നമ്മൾ തന്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. അതായത് നമ്മൾ ജോലി ഉപേക്ഷിക്കണം എന്നല്ല പറയുന്ന, കർമ്മത്തിലൂടെ എങ്ങനെയാണ് നമ്മൾ ആ ത്യാഗത്തിന്റെ ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത്. പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. പിന്നെ ജ്ഞാനയോഗിയിൽ നിന്ന്
ശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്ക് നമുക്ക് എങ്ങനെ ഉയരാൻ സാധിക്കും, അതിനെക്കുറിച്ച് പറയാണ്. പിന്നെ 56-60 ശ്ലോകം വരെ ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനം, പരമാത്മാവിൽ ശരണം പ്രാപിക്കുക, ഏറ്റവും രഹസ്യമായ ജ്ഞാനം ഭഗവാന്റെ ശുദ്ധ ഭക്തനാവുക. അതാണ് ഏറ്റവും വലിയ ജ്ഞാനം. എന്താണ്? ഭഗവാന്റെ ഭക്തനാവുക. ഭഗവത്ഗീത പഠനവും പ്രചരണവും. പിന്നെ എന്താണ്? അർജുനൻ ഉറച്ചു നിൽക്കുന്നു. അർജുനൻ ആദ്യം എന്തായിരുന്നു? ആദ്യത്തെ അധ്യായത്തില് സംശയാലുവായിരുന്നു അല്ലെ. എന്നിട്ട് അവസാനം ലാസ്റ്റ് ആവുമ്പോഴത്തേക്കും ഭഗവാന്റെ ഈ ഗീതോപദേശം എല്ലാം കേട്ട് കഴിഞ്ഞ അർജുനൻ എന്താണ്? ഉറച്ചു നിൽക്കുന്നു. തന്റെ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. സഞ്ജയന്റെ പ്രവചനം, ലാസ്റ്റില് സഞ്ജയൻ പ്രവചിക്കാൻ പോകണം. അപ്പൊ ഇവിടെ നമുക്കറിയാം 1 തൊട്ട് 6 വരെ അധ്യായങ്ങൾ എന്താണ്? കർമ്മയോഗമാണ്. അപ്പൊ ആ കർമ്മയോഗത്തിന് ഭഗവാൻ ഇവിടെ സംഗ്രഹം, അതായത് ചുരുക്കി അതിന്റെ ആ കാര്യങ്ങളൊക്കെ വീണ്ടും പറയണം. അതാണ് നമ്മൾ പറഞ്ഞത്, ഇത് സംക്ഷിപ്ത രൂപമാണ്, ഭഗവത്ഗീതയുടെ ഒരു സംക്ഷിപ്ത രൂപമാണ്. അപ്പൊ ഒരു ആദ്യത്തെ ശ്ലോകം അർജുനൻ ചോദിക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശ്യം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഈ സംശയങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സംശയങ്ങളാകുന്നത് അസുരന്മാരെ പോലെയാണ്. അപ്പൊ ആ അസുരന്മാരാകുന്ന ആ സംശയങ്ങളെ ഇല്ലാതാക്കണം. അപ്പൊ അർജുനന്റെ മനസ്സിൽ ഉദിച്ച ആ സംശയങ്ങളെ, അസുരന്മാരായ ആ സംശയങ്ങളെ ഇല്ലാതാക്കാൻ ഭഗവാനെ ശരണം പ്രാപിച്ചു ആര്? അർജുനൻ. കാരണം കേശി എന്ന് വിളിക്കുമ്പോൾ, കേശി ഈ ചിത്രത്തിൽ കാണാം, കേശി എന്നുള്ള ആ അസുരനെ വധിച്ചവനാണ് കൃഷ്ണൻ. അപ്പൊ അതുകൊണ്ടാണ് കൃഷ്ണനെ കേശി നിഷൂധന, ഋഷികേശ, അതായത് ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് കൃഷ്ണൻ. ഋഷികേശ, കേശി നിഷൂധന എന്നൊക്കെ വിളിക്കുന്നത്. അതായത് അർജുനന്റെ മനസ്സിൽ വരുന്ന ആ സംശയങ്ങളാകുന്ന അസുരന്മാരെ വധിക്കാൻ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നു. ഇപ്പൊ ഇവിടെ ചോദിക്കുന്നു, സന്യാസം എന്നാൽ എന്ത്? സന്യാസം എന്ന് പറഞ്ഞാൽ എന്ത്? ത്യാഗം എന്ന് പറഞ്ഞാൽ എന്ത്? ഈ രണ്ടിന്റെയും ഉദ്ദേശ്യം എന്തെന്ന് അർജുനൻ ഇപ്പൊ അറിയാൻ ആഗ്രഹിക്കുകയാണ്. വാസ്തവത്തിൽ 17-ാം അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിക്കുന്നു. മുൻ വിവരിച്ച വിഷയങ്ങളുടെ സംക്ഷിപ്തമായ ഒരു എന്താ പറയുക, ഒരു അനുബന്ധം അത്രേ 18-ാം അധ്യായം. നമ്മൾ പറഞ്ഞില്ല, അത് നേരത്തെ കഴിഞ്ഞു, പക്ഷെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഇപ്പോ ഭഗവത്ഗീതയുടെ അവസാനത്തെ അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളിലും ഊന്നി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് ഭഗവാൻ നമ്മൾ എന്താ പറയുക വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം എന്താണ്? ഭഗവാന്റെ ഭക്തിയുത സേവനമാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമലക്ഷ്യമാകണം. അത് എല്ലാ അധ്യായങ്ങളിലും ഭഗവാൻ അതിനെക്കുറിച്ച് എന്താ പറയുക ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അത് തന്നെയാണെന്ന് ആണ് ഈ അധ്യായത്തിൽ നമുക്ക് ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ അധ്യായത്തിൽ എന്താ പറയുന്നത്? ആ അതീവമായിട്ടുള്ള രഹസ്യമായ കാര്യം എന്താണ്? ജ്ഞാനമാർഗവും അത് തന്നെയാണ്. അത് രഹസ്യമായിട്ടുള്ള ആ ജ്ഞാനമാർഗം എന്താണ്? ഭക്തിയുത സേവനം, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുക. അത് അതീവ രഹസ്യമായിട്ടുള്ള കാര്യമാണ് നമ്മൾ ഈ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ അർജുനൻ ചോദിച്ചു, കർമ്മം കർമ്മം എന്ന് പറഞ്ഞാൽ എന്ത്? സന്യാസം എന്ന് പറഞ്ഞാൽ എന്ത്? ത്യാഗം എന്ന് പറഞ്ഞാൽ എന്ത്? അപ്പൊ അതിനെക്കുറിച്ച് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഹ. ഭഗവാൻ പറയാണ്, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് പറയുന്നു. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? വിദ്വാൻമാർ പറയുന്നു. അപ്പൊ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവകർമ്മങ്ങൾ, അതായത് നമ്മുടെ അഭീഷ്ട സിദ്ധികൾ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കാനാണ് സന്യാസം. എന്താണ്? ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് സന്യാസമാണ്. പിന്നെ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ത്യജിക്കുന്നത്, അതായത് എല്ലാ കർമ്മങ്ങളുടെയും ഫലം നമ്മൾ ഉപേക്ഷിക്കുന്നത് എന്താണ്? ത്യാഗമാണ് എന്നിപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ. സന്യാസം എന്ന് പറഞ്ഞാല് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത്. പക്ഷെ ത്യാഗം എന്ന് പറഞ്ഞാല് എല്ലാ കർമ്മത്തിന്റെയും ഫലം എന്താ പറയാ ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം. ഇതാണ് ഇപ്പൊ ഭഗവാൻ, അത് ബുദ്ധിമാന്മാർ പറയുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ത്യാജ്യം ദോഷവദിത്യേകേ കർമ്മ പ്രാഹുർമനീഷിണഃ യജ്ഞദാന തപഃ കർമ്മ നാത്യാജ്യം ഇതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാർ ആയ ചിലർ പറയുന്നുണ്ട്. അപ്പൊ അതായത് എല്ലാ കാമ്യകർമ്മങ്ങൾ, കാമ്യ എന്ന് പറഞ്ഞാൽ അവിടെ ആഗ്രഹമുണ്ട്, അതായത് കാമ്യകർമ്മങ്ങൾ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ച് ചെയ്യുന്ന കർമ്മങ്ങളെ നമ്മൾ കാമ്യകർമ്മം എന്ന് പറയും. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങളും എന്താണ്? ദോഷകരങ്ങളാകയാൽ ത്യജിക്കണം എന്നാണ് ചില ബുദ്ധിമാന്മാരൊക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നു യജ്ഞം
തപസ്, ദാനം. നമ്മൾ ഇന്നലെ മനസ്സിലാക്കി സാത്വിക യജ്ഞം എന്താ, രാജസിക തപസ് എന്താ പറയാ, തമോ യജ്ഞം എന്താന്ന് നമ്മളൊക്കെ മനസ്സിലാക്കി. അപ്പൊ യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഇപ്പൊ ഭഗവാൻ പറയാണ്, ശരിക്കും പറഞ്ഞാൽ എല്ലാ കാമ്യകർമ്മങ്ങളും അത് ആയതുകൊണ്ട് നമ്മൾ അതിനെ ത്യജിക്കണമെന്ന് ചില ബുദ്ധിമാന്മാർ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നു തപസ്, ദാനം, യജ്ഞം ഒന്നും ഉപേക്ഷിക്കേണ്ടത് അല്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. നിശ്ചയം ശൃണു മേ തത്ര ത്യാഗേ ഭരതസ്തമാ ത്യാഗോ ഹി പുരുഷവ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിതഃ. ഭഗവാൻ പറയുന്നു, ഭാരത ശ്രേഷ്ഠ, എന്താ പറയാ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. ഇപ്പൊ ത്യാഗത്തെ കുറിച്ച് ഞാൻ പറയുന്ന വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ത്യാഗം എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ ഇന്നലെ ആഹാരം, 3 വിധത്തിലുള്ള ആഹാരം, പിന്നെ എന്താ പറഞ്ഞ യജ്ഞം, തപസ്, ദാനം കണ്ടു. അപ്പൊ ഇവിടെ ഭഗവാൻ ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ്. ഇപ്പോ ത്യാഗത്തെ കുറിച്ച് ഭഗവാൻ പറയാണ്, ത്യാഗത്തെ പറ്റിയ അഭിപ്രായങ്ങൾ പലതും ഉണ്ട്. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അഭിപ്രായം, ഭഗവാന്റെ സ്വന്തം, പല ആൾക്കാർ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിലും പല അഭിപ്രായങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവിടെ ഭഗവാന്റെ അഭിപ്രായം ഇപ്പോ വെളിപ്പെടുത്തുകയാണ് ഭഗവാൻ. അതായത് വെളിപ്പെടുത്തുന്നത് കൊണ്ട് അത് തന്നെ അന്തിമമായി എടുക്കണം. അപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ ഭഗവാന്റെ എന്താണോ അഭിപ്രായം അത് നമ്മൾ എന്താ പറയാ, അതിനാണ് നമ്മൾ അന്തിമമായി കണക്കാക്കി എടുക്കേണ്ടത്. അതാണ് ഫൈനൽ നമുക്ക് പറയേണ്ടത്. കാരണം ഭഗവാനാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ നിശ്ചിതങ്ങളായ ഈ വിവിധ ആണല്ലോ വേദങ്ങൾ. അപ്പൊ ഭഗവാൻ നമുക്ക് 15-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, വേദശ്ച സർവേ രഹമ്യ വേദ്യോ, വേദങ്ങളെ സൃഷ്ടിച്ചതും വേദങ്ങളെ അറിയുന്നവനും പിന്നെ വേദങ്ങൾ കൊണ്ട് മനസ്സിലാക്കേണ്ടതും ആരാണ്? ഭഗവാനാണ്. അപ്പോ എല്ലാ നിയമങ്ങളും എന്താണ്? അതെല്ലാം എന്താ പറയുക, വിവിധ നിയമങ്ങളാണല്ലോ ഈ വേദങ്ങളൊക്കെ. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം എന്താണ്? ഈ ഭഗവാനാണ് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോ വേദങ്ങൾ സൂചിപ്പിക്കുന്നതും വേദങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? ഭഗവാനിലേക്ക്. അപ്പൊ ഭഗവാൻ എന്ത് പറയുന്നു അതായിരിക്കണം നമ്മുടെ അന്തിമ നിർണയം അല്ലെങ്കിൽ തീരുമാനം, അതായിരിക്കും അഭിപ്രായമൊക്കെ അതായിരിക്കണം. അപ്പൊ ഭഗവാൻ പറയുന്നു എന്താണ്? യജ്ഞ, ദാന, തപകർമ്മ, യജ്ഞദാന തപകർമ്മ നത്യാജം കാര്യമേവ തത്ത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിനാം. ഇവിടെ യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവ അല്ല. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, പലരുടെയും അഭിപ്രായം എന്തായാലും ഭഗവാന്റെ അഭിപ്രായം ഇപ്പൊ പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. അതായത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നമ്മൾ അതൊന്നും ഉപേക്ഷിക്കേണ്ട കർമ്മങ്ങൾ അല്ല. ഇപ്പൊ കാരണം എന്താ വെച്ചാൽ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവ്വകർമ്മങ്ങളുടെയും ഫലം എന്താ പറയാ, ഉപേക്ഷിക്കുന്നത് ത്യാഗം. അപ്പോ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടുള്ള ആ കർമ്മത്തെ ത്യജിക്കുന്നത് സന്യാസം എന്ന്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, യജ്ഞമായാലും ദാനമായാലും തപസ് ത്യജിക്കാൻ പാടില്ല, അവ അനുഷ്ഠിക്കപ്പെടണം. കാരണം മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് ഈ 3. ഏത്? യജ്ഞമായാലും തപസ്സായാലും എന്താ പറയാ, ദാനമായാലും മഹാത്മാക്കളെ പോലും ഇത് വിശുദ്ധീകരിക്കും. അതുകൊണ്ട് ഇതിനെ ത്യജിക്കാൻ പാടില്ല, ഇത് ഉപേക്ഷിക്കാൻ പാടില്ല, ഇതിനെ അനുഷ്ഠിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഏതാന്യപി തു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനി തിമേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. അപ്പൊ എന്താണ്? യജ്ഞം, ദാനം, തപസ് എങ്ങനെ ചെയ്യണം? ആസക്തി കൂടാതെ, അല്ലെങ്കിൽ ഫലം ഉദ്ദേശിക്കാതെ. ആ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ അതിൽ ആസക്തി പാടില്ല. അതായത് യജ്ഞം ചെയ്യുമ്പോഴും അതിൽ ആസക്തി ഇല്ലാതെ, അതിന്റെ ഫലം ആഗ്രഹിക്കാതെ, ദാനമായാലും യജ്ഞമായാലും തപസ്സായാലും അത് അങ്ങനെ ആ രീതിയിൽ നമ്മൾ അനുഷ്ഠിക്കണം ഈ 3 കർമ്മങ്ങളെയും. പിന്നെ ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. അതായത് എന്റെ ഒരു ധാർമ്മിക ബാധ്യത, എന്റെ നിയത കർമ്മമാണെന്ന ആ ഒരു കർത്തവ്യ ബോധത്തോടെ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി കാര്യങ്ങൾ. കർത്തവ്യ ബോധം എന്ന നിലയിൽ മാത്രമാണ് നമ്മൾ അത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഇത് ഭഗവാന്റെ അന്തിമമായ ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഫൈനൽ എന്താ പറയാ, ആ ഒരു തീരുമാനമാണ് ഭഗവാന്റെ ഡിസിഷൻ പറയണേ ഭഗവാൻ. അതായത് ആസക്തി കൂടാതെ, ഫലോദ്ദേശം കൂടാതെ ഈ 3 കർമ്മങ്ങൾ അനുഷ്ഠിക്കണം നമ്മൾ. അതിൽ കർത്തവ്യബോധം എന്ന രീതിയിൽ മാത്രമാണ് ഇതൊക്കെ നിറവേറ്റേണ്ടത്. ഭക്തിയുത ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏത് കർമ്മവും സ്വീകാര്യമാണ് എന്ന് ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നു. അതായത് ഇപ്പൊ കർമ്മങ്ങളെല്ലാം ത്യജിക്കണമെന്ന് സന്യാസം പറയുന്നുണ്ട്. അതായത് നമ്മുടെ എന്താ പറയാ, ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെ നമ്മൾ സന്യാസം അതല്ലേ പറഞ്ഞു, ത്യാഗം ചെയ്യണമെന്ന്. പക്ഷെ അതല്ല, ചില കർമ്മങ്ങൾ എങ്ങനെയാണ് നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കും. അങ്ങനെയുള്ള കർമ്മങ്ങൾ നമ്മൾ ത്യജിക്കാൻ പാടില്ല, ത്യാഗം ചെയ്യാൻ പാടില്ല. അതായത് ഭക്തിയുത ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏത് കർമ്മമായിക്കോട്ടെ, ഏത് കർമ്മമാണോ നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നത്, അങ്ങനെയുള്ള കർമ്മങ്ങൾ നമ്മൾ സ്വീകരിക്കണം. അതാണ് ശ്രീമദ് ഭാഗവതം പോലും ഘോഷിക്കുന്നത്. ഇതാണ് ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം. ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന എന്ത് കർമ്മവും നമ്മൾ സ്വീകരിക്കണം. അതാണ് ഒരു ഭക്തൻ ചെയ്യുന്നത്. ഭക്തിയുത ഭഗവത് സേവനത്തിന് ആകാവുന്നത് എന്തും
എന്തും അതെന്തും ആയിക്കോട്ടെ, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് എന്തൊക്കെ സഹായമാകുമോ അതെല്ലാം തന്നെ നമ്മൾ യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നമ്മളതൊക്കെ ഒരു ഭക്തന് സ്വീകാര്യമാണ്. ഭക്തൻ ഇതൊന്നും ഉപേക്ഷിക്കില്ല. അപ്പൊ മായാവതികൾ എന്ത് പറയും? നൈറ്റി നൈറ്റി നൈറ്റി, അതായത് എല്ലാവരും ഇതൊക്കെ മായയാണ്. ജഗത് ബ്രഹ്മസത്യ ജഗത് മിഥ്യ, ബ്രഹ്മം മാത്രം സത്യമാണ്, ബാക്കിയെല്ലാം കാണുന്നത് മിഥ്യമാണ്. എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാം ത്യാഗം ചെയ്യും. പക്ഷെ ഒരു ഭക്തൻ എന്ത് ചെയ്യും? യുക്ത വൈരാഗ്യം, അതായത് അവന് ഭൗതികമായിട്ട് എന്ത് അവന്റെ കയ്യിലുണ്ടെങ്കിലും അതിനെ അവൻ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ എപ്പോഴും ഉദാഹരണം പറയും, ഇപ്പൊ ലാപ്ടോപ്പ് മൊബൈൽ എന്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് ഭൗതികമായിട്ടുള്ള വസ്തുക്കളാണ്. പക്ഷെ എങ്കിലും നമ്മൾ എന്താ ചെയ്യുന്നത്? ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. അപ്പൊ അത് യുക്ത വൈരാഗ്യം, അത് യുക്ത വൈരാഗ്യമായി മാറും. അപ്പൊ അതാണ് ഭക്തൻ എല്ലാം സ്വീകരിക്കും. യജ്ഞം ചെയ്യുമ്പോഴും ദാനം ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും ഭഗവാനിലേക്ക് അടുക്കാൻ എന്ത് സഹായിക്കും അതൊക്കെ അവൻ സ്വീകരിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. നിയതസ്യ തു സന്യാസ കർമ്മണോ നോപപദ്യത്തെ മോഹാതസ്യ പരിത്യാഗസ്താമസഃ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. അതാണ് പറയുന്നത്. ഇപ്പോ പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. എന്താണ് പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ്? അതായത് നിയത കർമ്മങ്ങൾ. ഓരോ നമുക്കറിയാം 4 വർണ്ണങ്ങൾ 4 ആശ്രമങ്ങൾ അല്ലെ. 4 വർണ്ണങ്ങൾ ഏതൊക്കെയാ? ഏതൊക്കെയാ വർണ്ണങ്ങൾ? ബ്രാഹ്മണൻ, വൈശ്യർ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, 4 വർണ്ണങ്ങൾ. ആശ്രമങ്ങൾ ഏതൊക്കെയാ? ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, സന്യാസം, വാനപ്രസ്ഥം. വാനപ്രസ്ഥം, സന്യാസം. അങ്ങനെ ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസം. ഈ 4 ആവരണങ്ങളും 4 ആശ്രമങ്ങളും ഇതൊക്കെ എന്താണ്? അതൊക്കെ നമ്മൾ ആ ഒരു ഓരോ ആശ്രമത്തിലും ഓരോ വർണ്ണത്തിലും എന്താണ് നിയത കർമ്മങ്ങളുണ്ട്. അത് നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് അതാണ് ഇപ്പൊ അർജുനന്റെ നിയത കർമ്മം എന്താണ്? ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് യുദ്ധം ചെയ്യുന്നത്. അത് ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ അതാ പറയുന്നത്, നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ടോ അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലാണ്. വ്യാമോഹം എന്ന് പറഞ്ഞാല് നമ്മുടെ ആ മിഥ്യാഭിമാനം കൊണ്ട്, അതായത് നമുക്ക് മിഥ്യബോധം, നമുക്ക് ശരിയായ ബോധമില്ല, അതുകൊണ്ടാണ് മിഥ്യാബോധമാണ്, നമുക്ക് എന്താണ് തെറ്റായ ബോധമാണ്, ശരിയായ രീതിയിലുള്ള ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതൊക്കെ ത്യാഗം ചെയ്യുന്നത് നമ്മുടെ നിയതകർമ്മങ്ങളെ. അങ്ങനെ ചെയ്യുമ്പോൾ അതെന്താണ്? തമോ ഗുണത്തിലാണ്. ഇപ്പോ 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്കിങ്ങനെ ഇന്നലെ മനസ്സിലാക്കിയ പോലെ ഇന്നും നമുക്ക് എന്താണ് 3 ഗുണത്തിലുള്ള ത്യാഗം, ജ്ഞാനം, ബുദ്ധി, കർമ്മം, കർത്തൃ, ഇതൊക്കെ കുറിച്ച് നമ്മളിപ്പോ മനസ്സിലാക്കാം. അപ്പൊ ഇപ്പൊ ആദ്യമായിട്ട് ത്യാഗത്തെ കുറിച്ച് ഭഗവാൻ 3 രീതിയിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയാണ്. ഇപ്പൊ ഇത് തമോ ഗുണത്തിലുള്ള ത്യാഗം. തമോ ഗുണത്തിലുള്ള ത്യാഗം എങ്ങനെയാണ്? നിയത കർമ്മങ്ങളെ അവിടെ എന്താണ്? വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗം. എങ്ങനെയാണ്? നിയത കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, വ്യാമോഹം കൊണ്ട് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? അത് തമോ ഗുണ ത്യാഗമാണ്. ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്യുന്നത് എന്താ പറയുക ചെയ്തുകൂടാ എന്നാണ് വിധി. അതായത് ഒരു സന്യാസി എല്ലാം ഉപേക്ഷിച്ച ആളായിരിക്കും. അതുകൊണ്ട് സന്യാസി തനിക്ക് വേണ്ടി പാകം, സ്വാർത്ഥതയ്ക്ക് വേണ്ടി, തന്റെ ഇഷ്ടത്തിന് വേണ്ടി പാകം ചെയ്തുകൂടാ എന്നാണ് വിധി. അവൻ അതിന് എന്താ പറയാ അവനവന് വേണ്ടി പാകം ചെയ്യുന്നതിനെ വിലക്കിയിട്ടുണ്ട്. അതായത് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം അഭീഷ്ടസ്ഥിതി, അതായത് നമുക്ക് വേണ്ടിയിട്ട് സ്വന്തം അവനവന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്. എന്നാൽ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കപ്പെട്ടിട്ടില്ല. അതാണ്. അതിപ്പോ എന്താ പറയാ അവനവന് വേണ്ടി സ്വയം പാകം ചെയ്ത് ഭക്ഷണം എന്താ പറയാ ഭുജിക്കുകയാണെങ്കിൽ അത് പാപമാണ്. അതുകൊണ്ട് അതിനെ വിലക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നത് ഒരു സന്യാസിക്ക് വിലക്കില്ല, അത് വിലക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ ഒരു ശിഷ്യനെ കൃഷ്ണാവബോധം വളർത്തുന്നതിൽ സഹായിക്കാനായി സന്യാസിക്ക് അയാളുടെ വിവാഹം നടത്തി കൊടുക്കാം. ഇപ്പൊ ഒരു സന്യാസി ഉണ്ടെങ്കിൽ ആ സന്യാസിയുടെ ഒരു ശിഷ്യന് വേണ്ടിയിട്ട്, അതായത് ശിഷ്യൻ ഇപ്പൊ കൃഷ്ണാവബോധം വളർത്തി കൊടുക്കാൻ വേണ്ടി സഹായിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വിവാഹം നടത്തി കൊടുക്കണം. ആർക്ക്? ഒരു ഗുരുവായ ആ സന്യാസിക്ക് അതൊരു അദ്ദേഹത്തിന്റെ ഒരു ബാധ്യതയാണ്. അത് ബാധ്യത എന്താ പറയുക നിയത കർമ്മമാണ്, അദ്ദേഹം ചെയ്തു കൊടുക്കണം. തന്റെ ശിഷ്യന് ഇപ്പൊ ഒരു കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് സഹായിക്കാനാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വിവാഹം നടത്തി കൊടുക്കുന്നത് ഒരു സന്യാസിയുടെ ഉത്തരവാദിത്വമാണ്. അതേപോലെ അത്തരം പ്രവൃത്തികളെ ത്യജിക്കുന്നവൻ തമോ ഗുണ പ്രേരിതനായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അത് ഒരുപക്ഷെ അതിനെ ത്യാഗം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം എന്താണ്? തമോ ഗുണ പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണ്. കാരണം നമ്മൾ പറഞ്ഞു നേരത്തെ തന്നെ, നമ്മൾ വെറുതെ ത്യാഗം ചെയ്യാൻ പാടില്ല. അതായത് ഭഗവാന്റെ അടുത്തേക്ക് എന്ത് നമ്മളെ എത്തിക്കുന്നുണ്ടോ അതൊക്കെ നമ്മൾ ചെയ്യണം. കാരണം എന്താണ്? അതിൽ അവിടെ ഭഗവാന്റെ പ്രാപ്തി ഉണ്ടാവാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ തമോ ഗുണ ത്യാഗം നമ്മളിപ്പോ ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ ഇനിയിപ്പോ ഭഗവാൻ പറയുന്നു നിയത കർമ്മങ്ങൾ ശ്ലോകം വായിക്കട്ടെ. ദുഃഖമെത്യേവ യത് കർമ്മ കായക്ലേശ ഭയാത്യജേത്
കൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. ഇവിടെ നിയതകർമ്മങ്ങൾ ക്ലേശകരമാണെന്നോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗം. ഇപ്പൊ നമ്മള് തമോ ഗുണത്തിലുള്ള ത്യാഗം പറഞ്ഞു, ഇപ്പൊ രാജസമായിട്ടുള്ള ത്യാഗത്തെ കുറിച്ച് ഭഗവാൻ പറയാണ്. നിയതകർമ്മങ്ങൾ, അതായത് നമ്മൾ പറഞ്ഞു വർണ്ണാശ്രമത്തില് ഓരോരുത്തർക്കും നിയത കർമ്മങ്ങളുണ്ട്. ആ നിയത കർമ്മങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? ക്ലേശകരമെന്ന് വിചാരിച്ച്, അതായത് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കി നമ്മൾ അത് കണക്കാക്കി ചെയ്യാതെ വിടുന്നത് രാജസ്യമായ ത്യാഗം. അതായത് നിയത കർമ്മങ്ങളെ ക്ലേശകരമെന്നോ ബുദ്ധിമുട്ടെന്നോ മനസ്സിലാക്കിക്കൊണ്ട് ഉപേക്ഷിക്കുന്നത് അതെന്താണ്? രാജസികമായ ത്യാഗം. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നമ്മളെ എത്തിക്കുന്നില്ല. കാരണം ഓരോരുത്തരും ബാധ്യസ്ഥരാണ് കർമ്മങ്ങൾ ചെയ്യാൻ. അപ്പൊ അങ്ങനെ അത് ബുദ്ധിമുട്ടാണെന്ന് ഓർത്തിട്ട്, അതായത് ഇപ്പോ ഏകാദശി അനുഷ്ഠിക്കാതിരിക്കാം, അല്ലെങ്കിൽ എന്താണ് കാലത്ത് എഴുന്നേൽക്കുക എന്നുള്ളതായിരിക്കും. ഇതൊക്കെ നമുക്ക് എന്താണ്? അതൊക്കെ നിയത കർമ്മങ്ങളാണ് ഒരു വ്യക്തിക്ക് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ വിചാരിക്കുക അതൊക്കെ ബുദ്ധിമുട്ടാണ്, അതൊക്കെ ക്ലേശകരമാണെന്ന്, ബുദ്ധിമുട്ടാണെന്ന് ചിന്തിച്ച് നമ്മൾ അത് ചെയ്യാതിരിക്കുന്നത്, അത് ത്യാഗം ചെയ്യുമ്പോൾ അതെന്താണ്? രാജസികമാണ്. പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമാവുന്ന വിധത്തിൽ ഉപയോഗിക്കാൻ ഉപയോഗം ചെയ്യുമ്പോൾ അതെന്താണ്? അതും നല്ല ഒരു സാത്വികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതായത് ഇപ്പൊ ഒരു വ്യക്തി കൃഷ്ണാവബോധത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അത് സാത്വികമാണ്. അല്ലെങ്കിൽ എന്താണ്? അത് തന്നിഷ്ടം പോലെ തനിക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അത് സാത്വികമാകുന്നില്ല. അപ്പൊ അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്തുവാൻ കഴിയുമെങ്കിൽ ആ വിധം പ്രവൃത്തികളിൽ നിന്ന് ഭയന്നോ ക്ലേശമെന്ന് കരുതിയോ പിന്മാറിക്കൂടാ. നമ്മൾ അതിരാവിലെ എഴുന്നേൽക്കുക, ആധ്യാത്മിക പ്രവൃത്തികളൊക്കെ ചെയ്യുക, ഭഗവാന്റെ കാര്യങ്ങൾ, അതായത് ഹരിനാമം ജപിക്കുക, കാലത്ത് എഴുന്നേറ്റ് ഭഗവാനെ വന്ദിക്കുന്നത്, ഭഗവാനെ പ്രണമിക്കുക, ഭഗവാനെ ആരാധനം ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഭക്തി സേവനം കാലത്ത് അനുഷ്ഠിക്കണം. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഈ പ്രവൃത്തികളൊക്കെ നമ്മൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നമുക്കത് ക്ലേശമെന്ന് കരുതി, ഭയന്നോ ക്ലേശമെന്നോ കരുതി പിന്മാറുകയാണെങ്കിൽ അതെല്ലാം രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അതാണ് പറയുന്നത് ഇവിടെ. ഇപ്പോ സാത്വികമായിട്ടുള്ള ത്യാഗത്തെ കുറിച്ച് പറയാണ്. ഇപ്പൊ ത്യാഗത്തിലെ താമസം കഴിഞ്ഞു, രാജസിക കഴിഞ്ഞു, ഇപ്പോ സാത്വിക ത്യാഗം. അതാണ് ഇപ്പൊ ഭഗവാൻ പറയാൻ പോകുന്നത്. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയത്തെ അർജുന സംഘം ത്യക്ത്വാ ഫലം ചെയ്വ സത്യാഗ സാത്വികോ മതഃ. അർജുന, ഭൗതിക സംഗീതനായ, എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ, ഡിസ്റ്റർബ് ആവുന്നുണ്ട്. ശിവമാതാജി ഉണ്ടോ? ഹരേ കൃഷ്ണ. മാതാജി ഉണ്ട്. മ്യൂട്ട് ചെയ്യും മാതാജി. ഹരേ കൃഷ്ണ. അർജുന, ഭൗതിക സംഗ്രഹീതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സാത്വിക ത്യാഗത്തെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഭൗതിക സംഗ്രഹീതനായ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും മനസ്സിൽ കാണാതെ, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളൊന്നും മനസ്സിൽ കാണാതെ, അതിനെക്കുറിച്ച് ചിന്തിക്കാതെ, ഫലം ഉദ്ദേശിക്കാതെ, ഒരു തരത്തിലുള്ള ആ കർമ്മം ചെയ്യുമ്പോൾ ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണ്, അതായത് എന്റെ നിയത കർമ്മമാണ്, എന്റെ ധാർമ്മിക ബാധ്യതയാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നത് എന്താണ്? ത്യാഗം സാത്വികമാണ്. ഇപ്പൊ അർജുനൻ ക്ഷത്രിയൻ എന്ന പോലെ കരുതി, അത് അർജുനന്റെ ഒരു നിയത കർമ്മം എന്ന് ചിന്തിച്ച് കൃഷ്ണന്റെ ആജ്ഞ അനുസാരം അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ അതെന്താണ്? സാത്വികമാണ്. യുദ്ധം ചെയ്തില്ലെങ്കിൽ അത് തമോ ഗുണമായിരിക്കും. അതിപ്പോ അർജുനൻ പറഞ്ഞില്ലേ, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, എല്ലാം എന്റെ ആൾക്കാരെന്നും പറഞ്ഞു ആ നിയത കർമ്മം ത്യാഗം ചെയ്യുകയാണെങ്കിൽ അത് താമസികമാണ്. കാരണം നിയത കർമ്മമാണ്, അതിൽ നിന്ന് ഒളിച്ചു. പക്ഷെ അർജുനന്റെ കാരണങ്ങളൊക്കെ നല്ല കാരണങ്ങളാണ്. കാരണം എല്ലാം ഗുരുസ്ഥാനത്തുണ്ട്, എന്റെ അച്ഛനമ്മയുടെ സ്ഥാനത്തുണ്ട്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചത് നല്ല കാര്യം തന്നെ. പക്ഷെ എന്നും പറഞ്ഞു അത് നിയത കർമ്മത്തിൽ നിന്ന് പിന്മാറാണ് അർജുനൻ. അങ്ങനെ ചെയ്യുമ്പോൾ അത് താമസികമാവും. പക്ഷെ നേരെ മറിച്ച് അവിടെ ഭഗവാന്റെ ആജ്ഞ അനുസാരം എന്റെ നിയത കർമ്മം എന്ന് അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ അത് അഹിംസയല്ല, അത് ഹിംസയല്ല, അതെന്താണത്? അത് കർമ്മമാണ്. അത് അർജുനൻ ചെയ്യുന്നത് സാത്വികമായിട്ടുള്ള ത്യാഗമാണ് അർജുനൻ ചെയ്യുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ന കുശലം കർമ്മ കുശലേനാനുഷജ്ജത്തെ ത്യാഗി സത്വ സമാവിഷ്ടോ മേധാവി ചിന്ന സംശയ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭ കർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. ഇപ്പൊ ഒരു സാത്വികനായ, അതായത് സാത്വികനും ബുദ്ധിമാനുമായ ഒരു വ്യക്തി, ആരാണോ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നത്, ആരാണോ ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി, അങ്ങനെയുള്ള വ്യക്തികൾ എന്താണ്? ഈ കർമ്മം ഇപ്പൊ ഞാൻ ചെയ്യുന്ന കർമ്മം അശുഭമാണെന്നോ ഇനിയൊരു കർമ്മം ശുഭമാണെന്നോ അതൊന്നും വേർതിരിക്കില്ല അവര്. കാരണം അങ്ങനെയുള്ള ആ സംശയങ്ങളെല്ലാം അവരുടെ ജീവിതത്തിൽ തീർന്നിരിക്കും. കാരണം അവർക്ക് ശുഭാശുഭ പരിത്യാഗി, ശുഭമെന്നോ അശുഭമെന്നോ ഒന്നുമില്ല. അതായത് അശുഭ കർമ്മങ്ങളോട് വെറുപ്പോ, അതായത് അവര് ഇപ്പൊ ചിലർ അങ്ങനെയാണല്ലോ, കർമ്മങ്ങളെ നമ്മൾ തന്നെ വേർതിരിച്ച് കാണും. എന്നിട്ട് നമ്മൾ എന്താണ്? അശുഭമായിട്ടുള്ളത് നമ്മൾ ചെയ്യുന്നില്ല, അത് നമ്മളാണ് തീരുമാനിക്കുന്നത്. ശുഭം എന്ന് കരുതുന്നത് നമ്മൾ ചെയ്യും.
പക്ഷെ അങ്ങനെയല്ല. ഇവിടെ അങ്ങനെ ഒരു സംശയങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടായിരിക്കില്ല. അതായത് ബുദ്ധിമാനായ വ്യക്തി, സാത്വിക ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തി എന്താണ്, അശുഭകർമ്മങ്ങളോട് വെറുപ്പുണ്ടാകുന്നില്ല, ശുഭകർമ്മങ്ങളോട് അദ്ദേഹത്തിന് ആസക്തിയും തോന്നാറില്ല. അതാണ് അങ്ങനെയുള്ള വ്യക്തി എന്താണ്, സംശയങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ തീർന്നിരിക്കും. അപ്പൊ കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങൾ അദ്ദേഹത്തിന് തീർന്നിരിക്കും എന്നാണ് പറയുന്നത്. അശുഭകർമ്മങ്ങളിൽ വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. ആർക്കാണ്? സാത്വികമായ ബുദ്ധിമാനായിട്ടുള്ള വ്യക്തിക്ക്. നഹി ദേഹഭൃതാ ശക്യം ത്യക്തും കർമാണ്യശേഷതഃ യസ്തു കർമ്മഫലത്യാഗി സാത്യാഗീത്യഭിധീയത്തെ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. നമ്മൾ പറഞ്ഞു ശരീരസ്ഥനായ ജീവന്, ജീവാത്മാവ് എന്താണ്, ശരീരസ്ഥനാണ്. അതിന് കർമ്മങ്ങൾ ചെയ്യാൻ ഒരു വേദി വേണം, കർമ്മവേദി. അതാണ് നമ്മൾ ക്ഷേത്രം എന്ന് മനസ്സിലാക്കിയില്ലേ. അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്, കർമ്മവേദി. അതായത് ജീവാത്മാവിന് അല്ലെങ്കിൽ ആ ഒരു ജീവന്, ആ ആത്മാവിന്, ദേഹിക്ക് പ്രവർത്തിക്കാൻ ഒരു ദേഹം വേണം. അതാണ് ശരീരം, അതാണ് കർമ്മവേദി. അപ്പൊ ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല. അത് ബ്രഹ്മാവ് തൊട്ട് ഒരു ഉറുമ്പ് വരെ വെറുതെ ഇരിക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. എല്ലാവരും കർമ്മം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ ആർക്കും വെറുതെ ഇരിക്കാൻ കഴിയില്ല. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവന് യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് കർമ്മങ്ങൾ ചെയ്യാം. പക്ഷെ കർമ്മത്തിന്റെ ഫലത്തിൽ നമ്മൾ ആസക്തി കൂടാതെ നമുക്ക് കർമ്മം ചെയ്യാം. അപ്പൊ എന്താണ്, അദ്ദേഹത്തിന്, അങ്ങനെ ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് ത്യാഗി എന്ന് പറയാം. അതായത് കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ നമ്മൾ യഥാർത്ഥ ത്യാഗി എന്ന് പറയുന്നു. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസുകളിലും ഫാക്ടറികളിലും മറ്റും എന്താ പറയുക, കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പൊ എന്താണ്, ഈ കൃഷ്ണാവബോധ സമിതി, അതായത് ഇസ്കോണിലെ പല ആൾക്കാരും എന്താണ്, എല്ലാവരും, ഒരുവിധ ആൾക്കാരൊക്കെ എന്താണ്, ഓഫീസുകളിലും ഫാക്ടറികളിലും ഒക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ എന്താണ്, അങ്ങനെ നേടുന്ന ധനം അത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു. ഇത്തരം വിശിഷ്ട ആത്മാക്കളാണ് യഥാർത്ഥ സന്യാസി വര്യന്മാർ. അപ്പോ സന്യാസി എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ കർമ്മങ്ങളെ ത്യജിച്ചവനല്ല സന്യാസി. അവര് കർമ്മങ്ങളെ ത്യജിക്കുന്നില്ല. അവരെന്താ ചെയ്യുന്നത്, കർമ്മം ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്ന കർമ്മത്തിലും ഭഗവാനെ കാണുകയാണ്, അതായത് അകർമ്മം. അവര് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും, അതാണ് ഒരു ഭക്തനും ഒരു കർമ്മിക്കും വ്യത്യാസം. എന്താന്ന് വെച്ചാൽ ഭക്തനും കർമ്മം ചെയ്യുന്നു, കർമ്മിയും കർമ്മം ചെയ്യുന്നു. കർമ്മി ചെയ്യുന്നത് എന്താണ്, സ്വകാമ കർമ്മ, അതായത് എനിക്ക് വേണ്ടി ആ ഫലം, ഞാൻ കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം എനിക്ക് വേണം. പക്ഷെ ഭക്തൻ ചെയ്യുന്നു, കർമ്മം ചെയ്യുന്നു, പക്ഷെ അതിന്റെ ഫലം എല്ലാം ഭഗവാന് കൊടുക്കുകയാണ്. അതായത് പറയുന്നത്, കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കുന്ന ആൾ എന്താണ്, അവരൊക്കെ ഓഫീസിലും പോവും, ഫാക്ടറിയിലും പോവും, എല്ലായിടത്തും പടിയെടുത്തുകൊണ്ടിരിക്കും. പക്ഷെ എങ്കിലും അവരെന്താ ചെയ്യുന്നത്, അങ്ങനെ നേടുന്ന ധനം അവർ നിഷേധിക്കുന്നില്ല. അതായത് ധനാർജന മാർഗങ്ങളെ അവർ ഉപേക്ഷിക്കുന്നില്ല. ആ ധനാർജന മാർഗങ്ങൾ അവർ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ അതിലൂടെ കിട്ടുന്ന ആ ധനത്തെ അവരെന്ത് ചെയ്യുന്നു, ആ പണം എല്ലാം എന്താ ചെയ്യുന്നത്, സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു. കാരണം എന്താണ്, ആ സംഘടന എന്താ ചെയ്യുന്നത്, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുകയാണ്. പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യാനും, പിന്നെ അന്നദാനം നടത്താനും, അമ്പലം പണിയാനും, ഇതൊക്കെ ഭഗവാന്റെ കാര്യങ്ങൾക്കാണ് ആ പണം അദ്ദേഹം ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വിശിഷ്ട ആത്മാവിനെ നമ്മൾ എന്താ പറയുക, യഥാർത്ഥ സന്യാസി എന്ന് പറയും. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് ഇങ്ങനെയെന്നും എന്തിനു വേണ്ടിയെന്നും ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. അതായത് നമ്മൾ കർമ്മങ്ങളെ ത്യജിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കർമ്മഫലങ്ങളെ നമ്മൾ എങ്ങനെ ത്യജിക്കണം, എന്തിനു വേണ്ടി, അത് ത്യാഗം ചെയ്യുമ്പോൾ അതിനൊരു നല്ലൊരു റീസൺ ഉണ്ടായിരിക്കണം, കാരണം ഉണ്ടായിരിക്കണം. അപ്പൊ ഇദ്ദേഹം ഇപ്പൊ ഒരു എന്താ പറയാ, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ആളെന്താണ്, ആ കർമ്മഫലത്തെ വെറുതെ ത്യാഗം ചെയ്യുന്നില്ല. അതിന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്, എന്തിനാണ് ഞാൻ ത്യാഗം ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയിട്ടാണ്, ഭഗവാന് വേണ്ടിയിട്ടാണ്. കർമ്മഫലത്തെ ത്യജിക്കേണ്ടത് എവിടെയെന്നും എങ്ങനെയെന്നൊക്കെ അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരിക്കും, വ്യക്തമായിരിക്കും ഒരു ഭക്തന്. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യത്യാഗിനാം ശ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. അതായത് ആരാണോ ത്യാഗി അല്ലാത്തത്, ആ ത്യാഗി അല്ലാത്ത, ഇപ്പൊ നമുക്ക് ത്യാഗി ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കി. യഥാർത്ഥ ത്യാഗി, അതായത് സന്യാസി ആരാണ്, ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, കൃഷ്ണാവബോധത്തിലേക്ക് അദ്ദേഹം ധനം ആർജിച്ചാലും അത് എവിടെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്ന് അദ്ദേഹത്തിന് ബോധമുണ്ട്. അതാണ് യഥാർത്ഥ സന്യാസി. പക്ഷെ അതറിയാത്ത ആൾക്കാർ എന്ത് ചെയ്യുമ്പോ, അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ, അതായത് നല്ലതും ചീത്തയും രണ്ടും കൂടി ചേർന്നിട്ടുള്ള ആ കർമ്മഫലങ്ങളെ അവര് അനുഭവിക്കണം. എപ്പോ, മരണാനന്തരം.
അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ മരണാനന്തരം എന്ന് പറയുമ്പോൾ മരിക്കുന്നത് മാത്രമല്ല ഒരു അവസാന ഘട്ടം, മരണത്തിന് ശേഷവും നമുക്ക് കർമ്മഫലങ്ങൾ നമ്മുടെ കൂടെ വരുന്നുണ്ട്. അതാണ് നമ്മൾ കൊണ്ടുപോകുന്ന ബാഗേജ് എന്ന് പറയില്ലേ. ഇപ്പൊ നമ്മൾ ലഗേജ്, അത് നമ്മൾ ആ യാത്ര, നമ്മളതാണ് മരണത്തിന് ശേഷം ഒരു യാത്ര ഉണ്ട്, പക്ഷെ ആ യാത്രയ്ക്ക് ആരും തന്നെ നമ്മൾ തയ്യാറായിട്ടില്ല. കാരണം അവിടേക്ക് നമ്മൾ എന്താ കൊണ്ടുപോകുന്നത്, നമ്മുടെ ഈ ബാഗേജ് ഓഫ് കർമ്മ. അതായത് എന്താണ്, ഈ അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നുള്ള ഈ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെ നമ്മൾ കൊണ്ടുപോകുന്നു. ആര്? മരണാനന്തരം ആരാണോ ത്യാഗികൾ അല്ലാത്തവർ, അവർ ഭഗവാന്റെ എന്താ പറയാ, ഭഗവാന്റെ ആ ഒരു രീതിയിൽ ആരാണോ ത്യാഗികൾ അല്ലാത്തത്, ആ ആൾക്കാരൊക്കെ ഈ നല്ലതും ചീത്തയും മിശ്രവുമായിട്ടുള്ള 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെ ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. നമുക്ക് കണ്ടു യഥാർത്ഥ സന്യാസി ആരാണെന്ന്. അപ്പൊ സന്യാസികൾക്ക് അതിന്റെ ആവശ്യം വരുന്നില്ല. കാരണം അവർക്ക് ഇഷ്ടാനിഷ്ടങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം അവർക്ക് അറിയാതെ എവിടെ ഉപയോഗിക്കണം, എന്തിനു ഉപയോഗിക്കണം, അവർക്ക് ബോധമുണ്ട്. അതാണ്. അതല്ലാതെ നമ്മൾ തന്നെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്ത് ആ ഫലം നമ്മൾ അനുഭവിക്കുമ്പോൾ അതിന്റെ ഓരോ കർമ്മത്തിനും ഓരോ ഫലങ്ങളുണ്ട്. മരണാനന്തരം നമ്മൾ അതൊക്കെ അനുഭവിക്കുകയും വേണം. ഇപ്പൊ നമ്മള് ഇത് ചുരുക്കത്തിൽ ഭഗവാൻ കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ 2ാമത്തെ വിഭാഗത്തിൽ ഭഗവാൻ എന്ത് പറയുന്നു, 13-17 അധ്യായങ്ങളിലുള്ള ആ ജ്ഞാനയോഗത്തെ കുറിച്ച് പറയാണ്. അപ്പൊ ഭഗവാൻ അതിനെ കുറിച്ചുള്ള വീണ്ടും സംക്ഷിപ്ത രൂപത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധ മേ സാഖ്യേ കൃതാന്തെ പ്രോക്താനി സിദ്ധയേ സർവ കർമ്മണാം. ഇവിടെ എന്താ പറയുന്നത്, മഹാബാഹുവായ അർജുന, വേദത്രയ വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം, എന്നിൽ നിന്ന് പഠിക്കൂ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങൾ, അതായത് നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ആ നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. ഇപ്പൊ നമ്മളൊരു ആക്ട് എന്ന് പറയില്ലേ, നമ്മളൊരു കർമ്മം ചെയ്തു എങ്കിൽ അതിനൊരു 5 കാരണങ്ങളുണ്ട്. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഏതൊരു കർമ്മത്തിനും 5 കാരണങ്ങളുണ്ട്. ആ കാരണത്തെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. എന്നിൽ നിന്ന് കേൾക്കൂ. ഏതാണ് ആ 5 കാരണങ്ങൾ നോക്കാം നമുക്ക്. അതായത് അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥഗ്വിധം വിവിധാശ്ച പൃഥക്ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അപ്പൊ 5 കാര്യങ്ങൾ ഏതൊക്കെയാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഏതാണ് ആദ്യത്തെ? അധിഷ്ഠാനം. അധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ ശരീരം. ഒരു കർമ്മം ചെയ്യണമെങ്കിൽ ഒരു ശരീരം ആവശ്യമാണ്. അതാണ് ഫസ്റ്റ് അധിഷ്ഠാനം. പിന്നെ കർമ്മം ചെയ്യുന്ന ആള്, കർത്തൃ അല്ലെ, ആരാണ് കർമ്മം ചെയ്യുന്ന ഒരാൾ ഉണ്ടായിരിക്കണം. അപ്പൊ ഒരു ശരീരം ഉണ്ടായിരിക്കണം. അപ്പൊ കർമ്മം ചെയ്യുന്ന ആള്. 3ാമത്തെ കരണങ്ങൾ, അതായത് ഇന്ദ്രിയങ്ങളില്ലാതെ നമുക്ക് ഒരു കർമ്മവും ചെയ്യാൻ സാധിക്കില്ല. പിന്നെന്താണ്? നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ. അപ്പൊ ഓരോരുത്തരും തിരഞ്ഞെടുത്ത ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ. ഓരോരുത്തരും തിരഞ്ഞെടുത്ത ഒരു കർമ്മം ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ ആലോചന, ആ ഒരു തോട്ട് നമ്മുടെ മനസ്സിൽ ആദ്യം വരും അല്ലെ. അതാണ് പറഞ്ഞത്, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ. ഓരോരുത്തരും ഓരോ രീതിയിലുള്ള കർമ്മം ചെയ്യണമെന്ന് ഒരു ആഗ്രഹം തോന്നും അല്ലെ. അതാണ് നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ. 5ാമത്തേത് എന്താണ്? പരമാത്മാവ്. അപ്പൊ ഈ 4 ഉണ്ടായിട്ടും അവിടെ പരമാത്മാവിന്റെ പെർമിഷൻ ഇല്ലെങ്കിൽ, നമുക്കറിയാം ഭഗവാൻ എന്താണ്? ഉപദൃഷ്ട അനുമന്ത. ഭഗവാൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനും പിന്നെന്താണ്? ഭഗവാൻ അനുമതിദായകനാണ്. അപ്പൊ ആ ഭഗവാൻ പരമാത്മാവ് അനുമതി തന്നില്ലെങ്കിൽ ഈ 4 ഉണ്ടായിട്ടും നമുക്ക് ചില കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ നമ്മൾ മനസ്സിലെല്ലാം പ്ലാൻ ചെയ്യും, നമുക്കെല്ലാം റെഡി ആയിട്ടിരിക്കും, പക്ഷെ പരമാത്മാവിന്റെ അവിടെ സാങ്ഷൻ ഇല്ലെങ്കിൽ ആ കർമ്മം നമ്മൾ ചെയ്യാൻ സാധിക്കില്ല. അതാണ്. അപ്പൊ 5 വേണം. അപ്പൊ ഈ 5 കാര്യങ്ങൾ ഉണ്ടെങ്കിലാണ് ഒരു കർമ്മം അവിടെ നടക്കുന്നത്. അപ്പൊ പരമാത്മാവ് ആദ്യത്തെ അധിഷ്ഠാനം എന്ന് പറഞ്ഞ ശരീരം, കർമ്മം ചെയ്യുന്ന ആള്, കരണങ്ങൾ, അതായത് ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പിന്നെന്താണ്? പരമാത്മാവ്. ഈ 5 കാര്യങ്ങളാണ്. ശരീരവാങ് മനോഭിർ യത്കർമ്മ പ്രാരഭത്തെ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാവട്ടെ അന്യായമാവട്ടെ, മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സുകൊണ്ടാകട്ടെ, ശരീരം കൊണ്ടാകട്ടെ, അല്ലെങ്കിൽ വാക്കുകൊണ്ടാകട്ടെ, എന്തൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ ഈ 5 ഘടകങ്ങൾ ഉണ്ടായിരിക്കണം. അത് ന്യായമായാലും അന്യായമായാലും. ഇപ്പൊ ന്യായമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ഈ 5 കാരണം ഉണ്ടായിരിക്കണം. ഇനിയിപ്പോ അന്യായമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും ഈ 5 കാര്യങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. അത് മനസ്സുകൊണ്ടായിരിക്കാം, അത് ശരീരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് വാക്കുകൊണ്ടായിരിക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്.
ന്യായമായ കർമ്മം എന്നാൽ ശാസ്ത്ര നിർദ്ദിഷ്ടമായത് എന്നർത്ഥം. അപ്പൊ ന്യായമായ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാസ്ത്ര നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങളാണ്. അതിന് വിരുദ്ധമായ കർമ്മം അന്യായവുമാണ്. അപ്പൊ ന്യായമായതും അന്യായമായതും കർമ്മം എന്ന് പറഞ്ഞാല് ശാസ്ത്രത്തിൽ എന്തു പറയുന്നോ ആ രീതിയിലുള്ള കർമ്മം ചെയ്യുമ്പോൾ അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അതിന് വിരുദ്ധമായിട്ട് നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്താൽ അത് അന്യായമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവിടെ എന്ത് വേണം? മനസ്സ്, ശരീരം, വാക്കുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും ഈ 5 കാര്യങ്ങൾ അവിടെ വേണം. അധിഷ്ഠാനം, എന്താ പറയുക, കർത്തൃ വേണം, അവിടെ ആ 3 എന്താ പറയുക നാനാവിധത്തിലുള്ള ആ ഉദ്യമങ്ങൾ വേണം, പരമാത്മാവ് അവസാനം ആ ഇന്ദ്രിയങ്ങൾ വേണം, പരമാത്മാവ് ഉണ്ടായിരിക്കണം അവിടെ. ഈ 2 വിഭാഗങ്ങളിൽ പെട്ടതായാലും കർമ്മം നിറവേറ്റാൻ മുൻ പറഞ്ഞ 5 ഘടകങ്ങൾ കൂടിയേ കഴിയുള്ളൂ. അപ്പൊ ഈ 5 കാര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിലേ അത് ന്യായമായാലും അന്യായമായ കർമ്മമായാലും അത് നടത്താൻ കഴിയുള്ളൂ. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തു യഃ പശ്യത്യാകൃത ബുദ്ധിത്വാന്ന സപശ്യതി ദുർമതിഃ. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. ഈ ആർക്കാണോ ഈ 5 കാര്യങ്ങളെക്കുറിച്ച്, അത് ഘടകങ്ങളെക്കുറിച്ച് അറിവില്ലാത്തത്, അദ്ദേഹം ബുദ്ധിമാനല്ല. കാരണം അദ്ദേഹത്തിന് എന്താ തോന്നുക? ഞാൻ തന്നെയാണ് ചെയ്യുന്നത് അല്ല. അപ്പൊ എന്തൊരു കർമ്മം നടക്കുമ്പോഴും ന്യായമായാലും അന്യായമായാലും അവിടെ എന്തുണ്ട്? 5 ഘടകങ്ങളുണ്ട്. ഇതൊന്നും ഇല്ല, ഈ ഞാൻ തന്നെയാണ് ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്ന ആള് ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥ കാണാനും കഴിയില്ല. അപ്പൊ അതെന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മൾ വിചാരിക്കുന്ന എല്ലാ കർമ്മങ്ങളും നടത്താൻ പറ്റുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് ചില കർമ്മങ്ങൾ നടക്കുന്നുണ്ട്, ചില കർമ്മങ്ങൾ നടത്താൻ പറ്റുന്നില്ല? അതായത് അവിടെ പരമാത്മാവിന്റെ ഫൈനൽ അതോറിറ്റി, ആ അവസാനം, അതായത് അനുമതി കൊടുക്കുന്ന ആ പരമാത്മാവിന്റെ അവിടെ അനുമതി ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് ചില കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നത്. അപ്പം ഇത് മനസ്സിലാക്കാതെ, ഈ 5 ഘടകങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാത്ത ആളെന്താണ്? അദ്ദേഹം ചിന്തിക്കുന്നത് ഞാനാണ് എല്ലാം ചിന്തിക്കുന്ന ആള് അത് വിഡ്ഢിയാണ്, അതായത് ബുദ്ധിമാനല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്തിനും 5 ഘടകങ്ങൾ ആവശ്യമാണ്. മേൽ പറഞ്ഞ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായി കാണരുത്. അതാണ് നമ്മൾ പറയുന്നത്. ഈ 4, അതായത് അധിഷ്ഠാനം എന്ന് പറഞ്ഞ ശരീരം, പിന്നെ കർമ്മം ചെയ്യുന്ന ആള്, പിന്നെന്താ ഇന്ദ്രിയങ്ങള്, പിന്നെ നാനാവിധത്തിലുള്ള ആ എന്താ പറയാ ഉദ്യമങ്ങൾ, ഇത് മാത്രമാണ് 4 കാര്യങ്ങളേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. പരമവും എന്താ പറയാ കർമ്മക്ഷമവുമായ കാരണത്തെയും ഓർക്കണം. അപ്പൊ ആ എന്താ പറയാ പരമമായ കാരണത്തെ നമ്മൾ ഓർക്കണം. ഏതാണ് പരമമായ കാരണം? ഭഗവാനാണ്. ഈ പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് താൻ തന്നെ കർത്താവെന്ന് വിശ്വസിക്കുന്നത്. ആർക്കാണോ ഈ 5 കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാത്തത്. അപ്പൊ 5ാമത്തെ ഒരു മെയിൻ റീസൺ ആണ് ആര്? പരമപുരുഷനായ ഭഗവാൻ. ആ പരമാത്മാവിന്റെ ആ ഒരു സാങ്ഷൻ, പെർമിഷൻ അല്ലെങ്കിൽ അനുമതി ഇല്ല എങ്കിൽ ഒന്നും നടക്കില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് ആർക്കാണോ മനസ്സിലാകാത്തത്, അദ്ദേഹം എന്ത് ചിന്തിക്കും? ഞാനാണ് കർത്താവ് എന്ന് വിശ്വസിക്കും. നമുക്ക് 3ാമത്തെ അധ്യായത്തിൽ അറിയാം അല്ലെ, തെറ്റായ ആ ഒരു തെറ്റിദ്ധാരണ, തെറ്റായ ചിന്താഗതി. എന്തും കർത്താഹം ഇതി മന്യത്തെ, അത് ഭൗതിക പ്രകൃതിയാണ് എല്ലാം ചെയ്യുന്നത്. 3:27 നമ്മൾ മനസ്സിലാക്കി. എന്താ? പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യത്തെ. അപ്പോ തെറ്റായിട്ട് ചിന്തിക്കുകയാണ് ഞാനാണ് എല്ലാം ചെയ്യുന്നതെന്ന്. കർത്തൃത്വ ഭാവം വരികയാണ്. യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധിർയസ്യ ന ലിപ്യത്തെ ഹത്വാപി സ ഇമാം ലോകാന്ന ഹന്തീന നിബധ്യത്തെ. മിഥ്യ അഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടെയും കൂടിയ ഒരാൾ എന്താ പറയുക നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അതായത് ഇവിടെ മിഥ്യ അഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ, അതായത് ഞാനാണ് ശരീരം, ഞാൻ ഈ കാണുന്ന ശരീരമാണ്, ഞാൻ ഇത്, ഞാൻ അത്, ഞാൻ ഇത് എന്നൊക്കെ തെറ്റായി നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഞാൻ എന്ന ആ അഹംഭാവം, മിഥ്യ അഹംഭാവം ഇല്ലാതെ അതിൽ പ്രേരിതനാകാതെ അനാസക്തമായി, അതായത് ചെയ്യുന്ന കർമ്മത്തിൽ ആസക്തി കൂടാതെ ബുദ്ധിയോടുകൂടിയ ഒരാള് നരഹത്യയിൽ ഏർപ്പെട്ടാലും അത് ഹിംസയല്ല. അങ്ങനെയുള്ള ഒരാൾ ഇപ്പൊ നരഹത്യ ചെയ്താലും അത് ഒരു ഹിംസയല്ല. കാരണം താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അതിനൊരു ഉദാഹരണം പറയുന്നത്, അതായത് പരമപുരുഷന്റെയോ പരമാത്മാവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും ഹിംസകനല്ല. അതായത് ആരാണോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത്, ആരാണോ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ അതൊരു ഹിംസയായാലും അത് അദ്ദേഹം ഹിംസ ചെയ്താലും അത് ഹിംസകനല്ല അദ്ദേഹം. കാരണം അദ്ദേഹം എന്താ പറയുക ആരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ്. അപ്പൊ ഭഗവാനെ പരമമായി കണ്ടുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്താ പറയാ സ്വപ്രേരിതനായിട്ടല്ല ചെയ്യുന്നത്. അതെന്താണ്? മിഥ്യ അഹംഭാവം കൊണ്ടല്ല ചെയ്യുന്നത്. അതെന്താണ്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച്. അയാൾക്ക് ഹിംസ
ഹിംസയുടെ പ്രതികരണം അനുഭവപ്പെടുകയും ഇല്ല. അപ്പൊ ഹിംസ ചെയ്യുമ്പോൾ അതിന്റെ നമുക്കറിയാം ഓരോ കർമ്മത്തിനും അല്ലെങ്കിൽ ഓരോ കർമ്മത്തിനും എന്താണ് പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അതിന്റെ ഓരോ ഗുണങ്ങളായാലും ദോഷങ്ങളായാലും നമുക്ക് കിട്ടും. ചീത്തതും നല്ലതുമായ ആ ഫലങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷേ ഭഗവാന്റെ ഇച്ഛയിൽ അനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് ഹിംസയായാലും പോലും അവിടെ നമുക്ക് എന്താണ് പ്രതികരണം അനുഭവപ്പെടില്ല. ഉദാഹരണം ഇപ്പൊ അർജുനൻ എന്താ പറയാ, അർജുനൻ ഹിംസ ചെയ്യാൻ, ഹിംസ എന്നല്ല, അത് യുദ്ധമാണ്. കാരണം അധർമ്മം ജയിക്കാൻ പാടില്ല, ധർമ്മം ജയിക്കണം. അപ്പൊ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ അത് ഹിംസയല്ല. കാരണം ആ യുദ്ധം ഹിംസയല്ല. കാരണം അവിടെ ഹിംസകനല്ല അർജുനൻ. കാരണം അർജുനൻ ഏതൊന്നും ബാധിക്കുന്നില്ല. കാരണം തസ്മാത് സർവേഷു കാലേഷു, കൃഷ്ണൻ പറഞ്ഞ എങ്ങനെ ചെയ്യണം, എന്നെ ഓർത്ത് ചെയ്യേ, മാ മനുസ്മര യുദ്ധച്ച, ഭഗവാനെ എന്താ പറയാ ആലോചിച്ചുകൊണ്ട് ആ ഹിംസയിൽ ഏർപ്പെടുമ്പോൾ, ആ ഹിംസയല്ല പക്ഷെ അധർമ്മത്തിനെ നമ്മൾ തോൽപ്പിക്കണം. അപ്പൊ ആ യുദ്ധം ചെയ്യുമ്പോൾ ഭഗവാനെ ആലോചിച്ചുകൊണ്ട് അർജുനൻ ഭഗവാന്റെ ആജ്ഞ അനുസാരം യുദ്ധം ചെയ്യുമ്പോൾ അത് അർജുനൻ എന്താണ്, ഹിംസകനല്ല. അപ്പൊ അർജുനന് യാതൊരു പ്രതികരണവും ബാധിക്കുന്നില്ല. അതിന്റെ വേറൊരു ഉദാഹരണം, മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാരിൽ എന്താ പറയാ കൊലകുറ്റം ചുമത്താറില്ലല്ലോ. ഇപ്പൊ നമുക്കറിയാം ഒരു സോൾജർ അല്ല, ആർമിയിലുള്ള ഒരു സോൾജർ അവരുടെ സുപ്രീം അതോറിറ്റി ആയിട്ടുള്ള ആൾക്കാർ ഇപ്പൊ പറയുമ്പോൾ ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ട് അവിടെ പലരെയും കൊല്ലുവര് അല്ലെ, പലരെയും അവർ വധിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ട് അവരുടെ മേലെ എന്താ കൊലകുറ്റം നമ്മൾ ചുമത്താറില്ല. അതേപോലെ അവർ ശിക്ഷിക്കപ്പെടാറില്ല അല്ലെ, അവര് ശിക്ഷിക്കപ്പെടാറുമില്ല. കാരണം ഒരു സോൾജർ അവരുടെ നിയത കർമ്മമാണ്. സോൾജർ എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക ഭടൻ എന്താണ്, നിയത കർമ്മം യുദ്ധത്തിൽ ആ ശത്രുക്കളെ നേരിടുക എന്നുള്ളത്. അപ്പൊ ശത്രുക്കളെ അവർ ഒരുപാട് കൊല്ലുമായിരിക്കും, പക്ഷെ അവർക്ക് എന്താണ് കൊലകുറ്റം ഉണ്ടാവുന്നില്ല, അവർക്ക് ശിക്ഷ കിട്ടുന്നില്ല. നേരം മറിച്ച് അതേ സോൾജർ പക്ഷേ എന്താ പറയാ സ്വേച്ഛാപ്രകാരം നടത്തുന്നതാണ് ഈ എന്താ പറയാ വധമെങ്കിൽ തീർച്ചയായും കോടതി അയാളെ ശിക്ഷിക്കും. അപ്പൊ ഒരു സോൾജർ അദ്ദേഹം ആ ഒരു എന്താ പറയാ ജോലിയുടെ ആ സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു യുദ്ധത്തിന്റെ ആ ഒരു സ്ഥിതിയിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ അതിൽ പലരെയും കൊല്ലും. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന് ആ ഒരു കൊലകുറ്റം ചുമത്താറില്ല. കാരണം എന്താണ്, അത് മേലുദ്യോഗസ്ഥന്റെ ഓർഡർ അനുസരിച്ച് അദ്ദേഹത്തിന്റെ ആ ഒരു നിർദ്ദേശം അനുസരിച്ചാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുകൊണ്ട് കൊലകുറ്റമില്ല. പക്ഷെ നേരെ മറിച്ച് അദ്ദേഹം ലീവിൽ വരുമ്പോ അല്ലെങ്കിൽ അദ്ദേഹം എന്താ പറയുക അയൽക്കാരനെയോ അങ്ങനെ ആയിട്ടുള്ള ആൾക്കാരെ അദ്ദേഹം കൊല്ലുകയാണെങ്കിൽ എന്താണ്, അത് സ്വേച്ഛാപ്രകാരമാണ്, ആരുടെയും അനുമതി പ്രകാരമല്ല. അദ്ദേഹത്തിന് അപ്പൊ എന്താണ് ശിക്ഷ, കോടതി അയാളെ ശിക്ഷിക്കും. ഇതുപോലെയാണ് നമ്മൾ ഭഗവാന്റെ. അപ്പൊ അതുകൊണ്ട് അർജുനന് പേടിക്കാനില്ല. ഭഗവാന്റെ നിർദ്ദേശം പ്രകാരമാണ് അർജുനൻ എന്താ പറയാ യുദ്ധത്തിൽ ഏർപ്പെടുന്നത്. അപ്പൊ അർജുനന് അതിന്റെ പ്രതികരണങ്ങളൊന്നും അർജുനനെ ബാധിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ. യസ്യ നാഹം കൃതോ ഭാവ ബുദ്ധിർയസ്യ ന ലിപ്യത്തെ ഹത്വാ പീസ ഇമാം ലോകാൻ ഹന്തിന നിബധ്യത്തെ. ഇവിടെ എന്താ പറയുന്നത്, മിഥ്യ അഹങ്കാരത്താൽ ഇത് കഴിഞ്ഞതല്ലേ, സോറി. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മ ചോദനാകരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ഇവിടെ 18ാമത്തെ എന്താ പറയുന്നത്, ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങള്. അപ്പൊ എന്താണ്, കർമ്മം ചെയ്യുമ്പോൾ നമുക്കൊരു പ്രേരകമാകുന്നത് എന്തൊക്കെയാണ്, ഈ 3 കാര്യം. ജ്ഞാനം എന്ന് പറഞ്ഞാല് നമുക്കറിയാം, നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്, ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയുന്നതാണ് ജ്ഞാനം. ജ്ഞാന വിഷയം എന്താണ്, ജ്ഞാന വിഷയം ഭഗവാനാകുന്നു. ജ്ഞാനി ആരാണ്, ഈ ക്ഷേത്രത്തെ കുറിച്ച് മനസ്സിലാക്കുന്നവനാണ് ജ്ഞാനി അല്ലെ. അപ്പോ ഈ ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങള്. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളും പ്രേരകങ്ങളും ഘടകങ്ങളെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ ഈ ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി എന്താണ് അതൊക്കെ കർമ്മത്തിന് പ്രേരകങ്ങളാണെങ്കിൽ ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ്. അപ്പൊ കർമ്മം എന്താണോ ചെയ്തത് അതും പിന്നെ അത് ചെയ്യുന്ന ആള് കർത്താവും ഇന്ദ്രിയങ്ങളും, ഈ 3 വേണമല്ലോ. നമുക്കറിയാം കർത്താവ് വേണം, കർമ്മം വേണം, അവിടെ ഇന്ദ്രിയങ്ങളും വേണം. ഈ 3 എന്താണ്, അതിന്റെ ഘടകങ്ങളാണ്. ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി ഇത് പ്രേരകങ്ങളും, ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് അതിന്റെ ഘടകങ്ങളാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ വീണ്ടും 3ാമത്തേല് അത് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ ഭഗവാൻ ഇനിയിപ്പോ അടുത്തത് എന്തൊക്കെയാണ് ഭഗവാൻ പറയാൻ പോകുന്നത്. അതായത് 5 ഘടകങ്ങൾക്ക് അനുസൃതമായി ഒരാളുടെ പ്രവൃത്തി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നിർണയിക്കപ്പെടുന്നു. അപ്പൊ നമുക്കറിയാം നമ്മുടെ കർമ്മങ്ങൾ ആരാണ് നിയന്ത്രിക്കപ്പെടുന്നത്, നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയാണ് പ്രകൃതിയുടെ ആ 3 ഗുണങ്ങളാണ് നിർണയിക്കുന്നത്, നമ്മളല്ല ചെയ്യുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കും ഞാനാണ് ചെയ്യുന്നത്, ഞാനാണ് കർത്തൃ എന്ന്. ഒരാളുടെ അറിവെന്താണ്, ഒരാളുടെ പ്രവർത്തനം എന്താണ്, ഒരാളുടെ പ്രവർത്തന പ്രകടനം, ഒരാളുടെ ധാരണകൾ, ഒരാളുടെ എന്താ പറയാ ദൃഢനിശ്ചയം, ഒരാളുടെ സന്തോഷം, പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെ ത്രിഗുണങ്ങൾ
ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. അപ്പൊ ഓരോ വ്യക്തിയുടെയും എന്തൊക്കെ എന്താ പറയാ പ്രവർത്തനമായാലും അതെങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്? ത്രിഗുണങ്ങളാലാണ് അത് നിയന്ത്രിക്കപ്പെടുന്നത്. അത് നമ്മൾ മനസ്സിലാക്കും. ഭഗവാൻ പറയുന്നു, ജ്ഞാനം കർമ്മ ച കർത്താ ച ത്രിദൈവ ഗുണഭേദതഃ പ്രോച്യത്തെ ഗുണസംഖ്യാനേ യഥാവത് ശൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം. ഇപ്പൊ നമുക്ക് ഇന്നലെയൊക്കെ കുറെ കാര്യങ്ങൾ മനസ്സിലായി. ഇപ്പൊ നമ്മൾ കർമ്മം മനസ്സിലാക്കി. ഇപ്പോ ഭഗവാൻ ഇപ്പൊ വീണ്ടും പറഞ്ഞു തരാണ് ജ്ഞാനം എങ്ങനെയായിരിക്കും. 3 വിധത്തിലുള്ള, അതായത് സത്വ രജസ് തമോ ഗുണത്തിലുള്ള ജ്ഞാനം എങ്ങനെയായിരിക്കുമെന്ന് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു. പ്രകൃതിജന്യങ്ങളായ ഈ 3 ഗുണങ്ങളും ബന്ധനം ഉണ്ടാക്കുന്നവയാണ്. അപ്പൊ നമുക്ക് നന്നായിട്ട് അറിയാം ഈ 3 ഗുണങ്ങൾ, അത് സത്വഗുണമായാലും നമ്മൾ അത് ബന്ധിപ്പിച്ചു വെക്കുന്നത്. നമ്മൾ നേരത്തെ അധ്യായത്തിൽ മനസ്സിലാക്കി എങ്ങനെയാണ് സത്വഗുണത്തിലുള്ള ഒരാൾ ബന്ധനത്തിലാകുന്നത്, എന്തുകൊണ്ട്, എങ്ങനെയാണ് സത്വഗുണത്തിലുള്ള വ്യക്തി എങ്ങനെയാണ് ബന്ധനത്തിലാകുന്നത്? 2 കാര്യങ്ങളുണ്ടല്ലോ. ഒരു വ്യക്തി സത്വഗുണത്തിലാകുമ്പോൾ അദ്ദേഹത്തിന് ഈ ഭൗതിക ലോകത്തിൽ ബന്ധനത്തിലാക്കുന്നത് 2 കാര്യങ്ങളാണ്. എന്താണ്? ജ്ഞാനത്താലും സുഖത്താലും. അദ്ദേഹം എങ്ങനെയാണ്? ജ്ഞാനത്താലും സുഖത്താലാണ് അദ്ദേഹം ബന്ധനത്തിലാകുന്നത്. അതായത് അദ്ദേഹം ചിന്തിക്കില്ലേ, ഞാൻ എല്ലാവരെക്കാളും ജ്ഞാനിയാണ്, എനിക്ക് ഒരുപാട് ജ്ഞാനമുണ്ടെന്ന് ചിന്തിക്കും. പിന്നെന്താണ്? അദ്ദേഹം സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള കൽമഷങ്ങൾ അദ്ദേഹത്തിന് ക്ലേശങ്ങൾ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടിക്കില്ല. അപ്പൊ സുഖത്തിലുണ്ടായിരിക്കും. ഈ 2 കാര്യങ്ങളാണ് അദ്ദേഹത്തിനെ ബന്ധനത്തിലാക്കുന്നത്. അപ്പൊ പ്രകൃതിജന്യങ്ങളായ ഈ 3 ഗുണങ്ങൾ എന്താണ്? ബന്ധനം ഉണ്ടാക്കുന്നവയാണ്, മുക്തിദായകങ്ങളല്ല. ഈ 3 ഗുണങ്ങളും നമുക്ക് മുക്തിയിലേക്ക് നയിക്കുന്നില്ല. പക്ഷെ ആ 3 ഗുണങ്ങൾക്കും മുകളിലേക്ക് നമ്മൾ കയറണം. അതാണ് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തണം നമ്മൾ. അതാണല്ലോ ഭഗവത്ഗീതയുടെ ഉദ്ദേശം കൂടി. 3 ഗുണങ്ങൾക്കും അതീത അവസ്ഥയിലേക്ക് എത്തുക, പിന്നെ ത്യാഗം ചെയ്യുക. ഇതാണ് നമ്മുടെ ഭഗവത്ഗീതയുടെ ആ ഉദ്ദേശ്യം. അപ്പൊ മുക്തിദായകങ്ങളല്ല ഇതൊക്കെ. അപ്പൊ സത്വഗുണത്തിലും ബന്ധനമുണ്ട്. അതാണ് പറയുന്നത്. ജ്ഞാനത്താലും സുഖത്താലും അവിടെ ബന്ധിക്കപ്പെടുന്നുണ്ട് നമ്മള്. അപ്പൊ 20 സർവഭൂതേഷു യേനൈകം ഭാവം അവ്യയമീക്ഷ്യത്തെ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. അപ്പൊ ഇവിടെ സാത്വികമായിട്ടുള്ള ജ്ഞാനത്തെ കുറിച്ച് പറയണം ഭഗവാൻ. അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായത് എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ സാത്വിക ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അതായത് നമുക്കറിയാം ജീവജാലങ്ങൾ എത്രയുണ്ട്? 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. പക്ഷെ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ ആരാണ്? ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ട്. അപ്പൊ അതാ പറയുന്നത്, അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്ന എങ്കിലും നമുക്ക് തോന്നുന്നുണ്ടല്ലേ, എല്ലാത്തിലും ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ 100 കലങ്ങൾ വെച്ചിട്ട് വെള്ളം നിറച്ചു വെച്ച് 100 കലങ്ങൾ. അപ്പൊ അവിടെ നമുക്ക് എന്താണ് എന്താ പറയുക, ചന്ദ്രന്റെ ആ നിഴൽ ആ 100 കലങ്ങളിലും ഒരേപോലെ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ചിന്തിക്കാൻ പറ്റും ഭഗവാൻ എന്താ പറയാ ആ ചന്ദ്രൻ ഇങ്ങനെ 100 ഭാഗങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾ പറയില്ല. ഒരേ ചന്ദ്രനാണ്, പക്ഷെ നമുക്ക് ആ 100 കലകളിലും നമുക്ക് കാണപ്പെടും. അതേപോലെ ഭഗവാൻ ഒന്ന് തന്നെയാണ്, പക്ഷെ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും എങ്ങനെയാണ്? പരമാത്മാ രൂപത്തിൽ ക്ഷീരോദകസായി ആ പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്. അസംഖ്യ രൂപങ്ങളിൽ എന്താണ് ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും, അതായത് ഇപ്പൊ ഒരു നായയിലായിക്കോട്ടെ, ഒരു മനുഷ്യനിലായിക്കോട്ടെ, ഒരു മത്സ്യത്തിലായിക്കോട്ടെ, ഒരു എന്താ പറയാ ഒരു പൂച്ചയിലായിക്കോട്ടെ, എല്ലാത്തിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. പക്ഷെ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ, അതായത് അവിഭക്തം, അതായത് ഡിവൈഡ് ആവാത്ത, അൺഡിവൈഡഡ് എന്ന് പറയില്ലേ, അവിഭക്തമാകാത്ത ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ ആർക്കാണോ ജ്ഞാനമുള്ളത് അതാണ് സാത്വികമായ ജ്ഞാനം. അപ്പൊ ഭഗവാൻ ഒന്നാണ്, പക്ഷെ എല്ലാ ജീവജാലങ്ങളിലും ഒരേപോലെ ഭഗവാൻ എന്താണ്? അവിഭക്തമായി, അൺഡിവൈഡഡ്, ആ അവിഭക്തമായി ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ള കാണുന്ന ആ ജ്ഞാനമാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം. ഇപ്പോ ഭഗവാൻ രാജസികമായിട്ടുള്ള ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞിരുന്നു. പൃഥക്വേന തു യജ്ഞാനം നാനാഭാവൻ പൃഥഗ്വിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസാം. ഇപ്പൊ രാജസിക ജ്ഞാനത്തിൽ എങ്ങനെയാണ്? ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ് എന്ന് നീ മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ്, അതായത് നേരത്തെ എന്ത് പറഞ്ഞു നമ്മൾ? സാത്വിക ജ്ഞാനത്തിൽ എങ്ങനെയാണ്? വ്യത്യാസമായിട്ട് തോന്നുന്നെങ്കിലും പക്ഷെ നമുക്ക് ഒരേ ആധ്യാത്മിക ഇതാണ്, ഊർജമാണ് എല്ലാത്തിലും എന്ന് കണ്ട് മനസ്സിലാക്കുന്ന ജ്ഞാനമാണ് സാത്വികം. പക്ഷെ ഇവിടെ എന്താണ്? രാജസിക ജ്ഞാനം എങ്ങനെയാണ്? ഓരോ ശരീരത്തിലും വെവ്വേറെ, അതായത് ഡിഫറെന്റ് ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള തരത്തിലാണ് ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് ചിന്തിക്കുന്നത്. ഓരോ ജീവാത്മാവും, കാരണം നമ്മൾ പറയുന്നില്ല, ഇപ്പം മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ശരീരം ഇപ്പൊ നമുക്ക് പൂച്ചയുടെയാണോ നായയുടെയാണോ ആനയുടെയാണോ കിട്ടുന്നത്, അതനുസരിച്ച് നമ്മുടെ ജീവാത്മാവ് അവിടേക്ക് പോകുന്നു. പക്ഷെ ആ ജീവാത്മാവിന് യാതൊരു മാറ്റവുമില്ല. മാറുന്നത് എന്താണ്? ശരീരം മാത്രമാണ്, ജീവാത്മാവ് മാറുന്നില്ല, അത് അനശ്വരമാണ്.
അപ്പൊ ആരാണോ ഇങ്ങനെ ചിന്തിക്കുന്നത്, അതായത് ശരീരത്തിലും ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഒരു ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് ആരാണോ ചിന്തിക്കുന്നത്, അങ്ങനെ തോന്നിപ്പിക്കുന്ന ജ്ഞാനം എന്താണ്? രാജസിക ജ്ഞാനം. അതാണ് രാജസിക ജ്ഞാനം. ഇനിയിപ്പോ തമോ ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. യത്തു കൃത്സ്നവദേകാസ്മിൻ കര്യേ സക്തമഹൈതുകം അതത്തത്വാർത്ഥ ബദൽപം ച തത്താമസം ഉദാഹൃതം. ഇവിടെ എന്താ പറയുക? കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും, അതായത് നമുക്ക് കാരണം എന്താണെന്ന് മനസ്സിലാക്കാതെയും സത്യജ്ഞാനം നേടാതെയും, സത്യത്തിൽ എന്താണ് എന്നുള്ള അതായത് സത്യം എന്ന് പറഞ്ഞാൽ ആ ജ്ഞാനം എന്താണോ, ആ സത്യമായിട്ടുള്ള ആ ജ്ഞാനം, അതിനെ നമ്മൾ മനസ്സിലാക്കാതെ, അതിനെ നമ്മൾ നേടാതെ, എല്ലാം അത് തന്നെയാണ് എന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതായ അറിവ് തമോ ഗുണമാണ്. അതായത് നിസ്സാര കാര്യത്തിലും നമ്മൾ എന്താണ്? അതീവമായിട്ടുള്ള ആ താല്പര്യം ഉണ്ടായിരിക്കുക. അതാണ് നമുക്ക് വേണ്ടുന്ന ജ്ഞാനം. എന്താണ്? അതാണ് ഭഗവാനെ കുറിച്ചുള്ള പരമസത്യത്തെ, നിരപേക്ഷ തത്വത്തെ കുറിച്ചുള്ള ജ്ഞാനമാണ് ഉന്നതമായ ജ്ഞാനം. പക്ഷെ നമുക്ക് എന്താണ്? ഈ എല്ലാം ഒന്ന് തന്നെ, അതായത് കാരണം കൂടാതെ സത്യജ്ഞാനം നേടാതെ എല്ലാം അത് തന്നെ, എല്ലാം ഒന്ന് തന്നെ, അത് തന്നെയെന്ന് ചിന്തിച്ച്, നമ്മുടെ ആ ചിന്താഗതി അങ്ങനെയാണ്. അപ്പൊ എല്ലാം അത് തന്നെയെന്ന് ചിന്തിച്ച് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കാണിക്കുക. നിസ്സാര കാര്യങ്ങളിൽ അതീവ താല്പര്യം കാണിക്കുന്ന ആ എന്താ പറയാ കൊള്ളുന്ന ആ ഒരു അറിവ് എന്താണ്? തമോ ഗുണത്തിലാണ്. ഇതാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ച് പറയുന്നത്. അതായത് ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികം. അപ്പോ ദേഹാതീതൻ, എന്തുകൊണ്ട് നമ്മൾ ദേഹാതീതൻ എന്ന് പറയുന്നു? നമ്മുടെ ഈ ദേഹങ്ങൾക്ക് അപ്പുറമാണ്. അതായത് നമുക്ക് ഊഹിച്ചെടുക്കാം. അതായത് നമ്മുടെ ഈ ദേഹം നശ്വരമാണ്. നമുക്ക് ഈ ദേഹത്തെ കുറിച്ച് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. അതിന്റെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ ദേഹാതീതനായി നിൽക്കുകയാണ് ജീവാത്മാവ്. അതിനെക്കുറിച്ചുള്ള ജ്ഞാനം സാത്വികമാണ്. ഭൗതിക യുക്തിയാൽ ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസവും. അതായത് നമുക്ക് ഈ ശരീരത്തിന്റെ തലത്തിൽ മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ, അതായത് ആ ഊഹാപോഹങ്ങൾ, നമ്മുടെ ആ ഒരു തോന്നലുകൾ, അതിൽ നിന്നുണ്ടാകുന്ന ആ സിദ്ധാന്തങ്ങൾ, നമ്മുടെ ആ തോന്നലിൽ നിന്ന് ഉണ്ടാകുന്ന ആ സിദ്ധാന്തങ്ങളെല്ലാം രാജസികവും. ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്തിനും ഉതകുന്ന ജ്ഞാനം താമസവുമാണ്. അപ്പൊ നമ്മൾ ഈ ശാരീരിക തലത്തിൽ അല്ലാതെ നമുക്ക് അതിലപ്പുറം നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അതെന്താണ്? താമസികമായിട്ടുള്ള. ചിലരെ കണ്ടിട്ടില്ല, അവർക്ക് ശരീരമല്ലാതെ വേറൊരു ജ്ഞാനം അവർക്ക് ഉണ്ടായിരിക്കില്ല. ജീവാത്മാവിന്റെ ജ്ഞാനമൊക്കെ വളരെ ദൂരെയാണ്. അതിലപ്പുറം ഒന്നും തന്നെ അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. അവർക്ക് ഈ ശരീരം മാത്രം. ഈ ശരീരം നശിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിലപ്പുറം ഇനി ഒരു ജന്മമുണ്ടോ, പുനർജന്മമുണ്ടോ, പിന്നെ വീണ്ടും ഈ ആത്മാവ് ഒരു യാത്രയിലാകും, ഇനി ഒരു ശരീരം സ്വീകരിക്കും എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു നോളജ് ഉണ്ടായിരിക്കില്ല. അപ്പൊ വരും അവർ ചിന്തിക്കുന്നത് എന്താണ്? ഈ ശരീരത്തിന്റെ തലത്തിൽ മാത്രം. അപ്പൊ ശരീരത്തിന്റെ സംപ്രീതിക്ക്, അതുകൊണ്ട് എന്താണ്? ഈ ശരീരത്തിനെ പോഷിപ്പിക്കാനും ഇതിന്റെ സംപ്രീതിക്ക് വേണ്ടി എന്തും അവർ ചെയ്യും. അവർ ചെയ്യുന്ന കാര്യങ്ങൾ വരും ശരീരത്തിന്റെ തലത്തിൽ മാത്രമാണ്. അപ്പൊ അതിന്റെ സുരക്ഷിതത്വത്തിന് ഉതകുന്ന ജ്ഞാനം, അതായത് എന്റെ ശരീരത്തെ എനിക്കിപ്പോ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണം, എങ്ങനെ സംരക്ഷിക്കണം, എന്റെ ശരീരത്തെ എങ്ങനെ സുരക്ഷിതമായി വെക്കണം എന്ന് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അതിലപ്പുറം എന്റെ ആത്മാവിനെ എങ്ങനെ ഞാൻ മോചിപ്പിക്കണം, ആത്മാവിനെ ഞാൻ എങ്ങനെ രക്ഷപ്പെടുത്തണം, അതിനെക്കുറിച്ച് അവർ ചിന്തിക്കാറില്ല. നശ്വരമായ ഈ ശരീരത്തിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എന്താണ്? തമോ ഗുണത്തിൽ ചേർന്ന ജ്ഞാനമാണ്. ഇപ്പൊ 3 ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. ഇനിയിപ്പോ എന്താ പറയുന്നത്? നിയതം സംഗരഹിതം രാഗദ്വേഷതഃ കൃതം അപലാപ്രേപ്സുനാ കർമ്മ യത്താത്വികമുച്യത്തെ. അനാസക്തമായും രാഗദ്വേഷരഹിതവുമായ ഫല ആസക്തി കൂടാതെയും നിയന്ത്രിതമായ ഒരു വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം. ഇപ്പൊ 3 കർമ്മങ്ങളെ കുറിച്ച് പറയണം ഭഗവാൻ. 3 രീതിയിലുള്ള ജ്ഞാനം കഴിഞ്ഞു. ഇപ്പൊ 3 രീതിയിലുള്ള കർമ്മത്തെ കുറിച്ച് ഭഗവാൻ പറയാണ്. അപ്പോ സാത്വിക കർമ്മം എന്ന് പറയുമ്പോൾ അവിടെ എന്തായിരിക്കണം? അനാസക്തമായി, അതായത് അതിൽ ആസക്തി കൂടാതെ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ ആസക്തി കൂടാതെ, രാഗദ്വേഷരഹിതനായി. രാഗം എന്ന് പറഞ്ഞ അറ്റാച്ച്മെന്റ്, പിന്നെ എന്താണ്? ദ്വേഷം എന്ന് പറഞ്ഞാൽ അതിനോട് വിരക്തി. അപ്പൊ ആസക്തിയോ വിരക്തിയോ കൂടാതെ അതിലോടുള്ള ഇഷ്ടവും അനിഷ്ടവും അതൊന്നും പാടില്ല. അപ്പൊ ഇഷ്ടമുണ്ടെന്നും പറയാണ്ട് ഇഷ്ടമില്ലാന്നും പറയാതെ അത് നമ്മുടെ നിയത കർമ്മം എന്ന പോലെ ചെയ്യാം. അപ്പൊ അനാസക്തമായും രാഗദ്വേഷരഹിതവുമായി ഫല ആസക്തി കൂടാതെയും അതിന്റെ ആ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വിക കർമ്മമാണ്. അങ്ങനെ നിയന്ത്രിത ഒരു രീതിയിൽ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. ഇനിയിപ്പോ രാജസിക കർമ്മത്തെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. യത്തു കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയത്തെ ബഹുലായാസം തദ്രാജസം
ഉദാഹൃതം. ഇനി തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. അപ്പൊ രാജസ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഒരുപാട് അധ്വാനിക്കുക അവരുടെ ആ ഇഷ്ടത്തിന് വേണ്ടി. കാരണം തന്റെ ആഗ്രഹം നിറവേറ്റാനായി, എനിക്കൊരു ആഗ്രഹമുണ്ട്, അതിനെ ഞാൻ നടത്തി കൊടുക്കാനായിട്ട് ഞാൻ ഏതറ്റം വരെയും പോകുന്നത് ആ മിഥ്യ അഹംഭാവം കൊണ്ട്. കാരണം എന്താണ്? അവിടെ മിഥ്യ അഹംഭാവം ഉണ്ട്. അതായത് ഞാനാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു 5 ഘടകങ്ങളുണ്ട് അല്ലെ ചെയ്യുന്നത്. അതൊന്നും കണക്കിലെടുക്കാതെ ഇതൊക്കെ എന്റെ ഒരു കഴിവ് കാരണമാണ്, എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു എന്നുള്ള ആ ആഗ്രഹം കൊണ്ട്, പിന്നെ ഫലം ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികം. അവിടെ ഒരുപാട് അധ്വാനമുണ്ട്. അതുകൊണ്ടാണ് രാജസിക ആൾക്കാർ കർമ്മം ചെയ്ത് മരിക്കുമ്പോൾ അവർ വീണ്ടും എവിടെ ജനിക്കുന്നു? ഭഗവാൻ പറയുന്നു, അവർ വീണ്ടും ഫല ആസക്തി കൂടി ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ തന്നെ അവര് ജനിക്കുന്നു. രാജസിക ആൾക്കാർ മരിക്കുമ്പോൾ എവിടെയാണ്? വീണ്ടും ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യുന്ന ആ കുടുംബത്തിൽ തന്നെ അവർ പോയി ജനിക്കും. കാരണം എന്താണ്? അവരെങ്ങനെ ചെയ്യുന്നത്? സ്വന്തം ആഗ്രഹം നിറവേറ്റാനായി മിഥ്യ അഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ടിട്ടാണ് അവര് കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇനിയിപ്പോ താമസിക കർമ്മം പറയാണ് ഭഗവാൻ. അനുബന്ധം ക്ഷയം ഹിംസാം അനപേക്ഷാച പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ യത്തത്താമസമുച്യത്തെ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസം. അപ്പൊ താമസ കർമ്മം എങ്ങനെയായിരിക്കും? തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെ അത് ഒന്നും തന്നെ കണക്കാക്കാതെ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട്, അതായത് അവര് ചെയ്യുന്ന കർമ്മങ്ങൾ ചിലപ്പോൾ എന്താണ്? അവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെന്ന് വരാം. പക്ഷെ അതൊന്നും അവര് കണക്കാക്കാറില്ല. അതായത് അവഗണിച്ചുകൊണ്ട്, മറ്റുള്ളവർക്ക് ഇപ്പൊ ഞാൻ ചെയ്യുന്ന കർമ്മം കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ അതൊന്നും ചിന്തിക്കാതെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായി. അപ്പൊ വികർമ്മ നമ്മൾ പറയില്ലേ, ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എന്താ പറയാ അനുയോജ്യതമായ, അതായത് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായ ഒരു കർമ്മം ചെയ്യുമ്പോൾ സാത്വികമാണ്. പക്ഷെ അതിന് എതിരായ ഒരു കർമ്മം എങ്ങനെയാണ്? താമസികമാണ്. അപ്പൊ വ്യാമോഹം മൂലം, വ്യാമോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ആ മിഥ്യ അഹംഭാവം ഉണ്ട്. അതായത് ഞാൻ ചെയ്യുന്നു എന്നുള്ള വ്യാമോഹം, ഞാനാണ്, ശരീരമാണ് കാണുന്നത്, അപ്പൊ ഞാനാണ്, ആ വ്യാമോഹം കൊണ്ട് ചെയ്യുന്ന കർമ്മം താമസം. അപ്പൊ തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെ കണക്കിലെടുക്കാതെ അന്യർക്കുണ്ടാകുന്ന നാശത്തെ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായി വ്യാമോഹം കൊണ്ട് ചെയ്യുന്ന കർമ്മം താമസ കർമ്മം. അപ്പോ ഭഗവാൻ ഇപ്പൊ ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു, കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോ കർത്തൃ, അതായത് ചെയ്യുന്ന ആള്, കർത്തൃവിനെ കുറിച്ച് പറയാണ്. മുക്തസംഗോന ഹംബാദി ധൃത്യുത്സാഹം മൻവിതഃ സിദ്ധോ സിദ്ധ്യർ നിർവികാരം കർത്താ സാത്വിക ഉച്ചത്തെ. ഇപ്പൊ കർത്താവിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പൊ ജ്ഞാനം കഴിഞ്ഞു, കർമ്മം കഴിഞ്ഞു. കർമ്മം ചെയ്യുമ്പോൾ ഒരു കർത്തൃ ഉണ്ടാവണം. അതായത് കർത്താവ് ആരാണോ ചെയ്യുന്നത് അദ്ദേഹത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആ കർത്തൃ 3 രീതിയിലുള്ള കർത്തൃവിനെ കുറിച്ചാണ് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യ അഹങ്കാരം ത്യജിച്ചോ സ്ഥിര നിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ സാത്വികൻ. അപ്പൊ സാത്വികൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കർത്തൃവിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് കർത്താവ് ആരാണോ കർമ്മം ചെയ്ത് അവർ കർത്താവ്, അവരെ കുറിച്ച് പറയുന്നത്. അപ്പൊ സാത്വികനായിട്ടുള്ള കർത്തൃ എന്ത് ചെയ്യും? അതല്ലെങ്കിൽ കർത്താവ് എന്ത് ചെയ്യും? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ, അതായത് ഗുണാതീതനായി, 3 ഗുണങ്ങൾക്കും ബന്ധപ്പെടാതെ ഗുണാതീതനായി മിഥ്യ അഹങ്കാരം ത്യജിച്ച്, ഞാൻ എന്ന ആ ഭാവം ത്യാഗം ചെയ്ത്, ഇത് ഞാനല്ല ചെയ്യുന്നത് എന്നുള്ള ആ ഭാവം ത്യജിച്ച് സ്ഥിര നിശ്ചയത്തോടെ, അതായത് ആ എന്താ പറയാ, എന്താണോ തീരുമാനിച്ചിരിക്കുന്ന കർമ്മം ചെയ്യാൻ അത് വ്യതിചലിക്കാതെ സ്ഥിര നിശ്ചയത്തോടെ ഉത്സാഹത്തോടും, അതായത് അതിലൊരു ഉത്സാഹം ഉണ്ടായിരിക്കും കർമ്മം ചെയ്യുമ്പോൾ. കാരണം കർമ്മത്തിൽ ആസക്തി എന്തിനാണ്? സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ല, അതെന്റെ ഒരു നിയത കർമ്മമായി അവർ കണക്കാക്കും. അവിടെ ഉത്സാഹം കൂടിയും പിന്നെ ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ. അതായത് ഇപ്പൊ ജയം വന്നാലും പരാജയമായാലും, അതായത് നമുക്ക് തോൽവിയോ ജയമോ എന്തുണ്ടായാലും അതിലൊന്നും നമുക്ക് ആ ഒരു എന്താ പറയാ ദേഷ്യം, അത് നമുക്ക് ആ വിചലിതനാകാതെ മനസ്സിനെ ഭയങ്കരമായിട്ട് നമ്മൾ ആ അക്ഷോഭ്യ അവസ്ഥയിൽ എത്തിക്കാതെ പ്രവർത്തിക്കുന്നവൻ എന്താണ്? സാത്വികനാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ, അതായത് ഗുണത്തിന് അതീതനായി മിഥ്യ അഹങ്കാരം ത്യാഗം ചെയ്ത് നിശ്ചയത്തോടെ സ്ഥിര നിശ്ചയം ഉണ്ടായിരിക്കും, ഉത്സാഹത്തോടെ കൂടെ ചെയ്യുന്നതാണ്. ജയാപജയങ്ങളിൽ അതിലൊന്നും താല്പര്യം കാണിക്കാതെ കണക്കിലെടുക്കാതെ ചെയ്യുന്നവൻ എങ്ങനെയാണ്? കർത്തൃ സാത്വികമായിട്ടുള്ള കർത്തൃവാണ്. ഇനിയിപ്പോ രാജസിക കർത്തൃവിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. രാഗി കർമ്മ ഫല പ്രേപ്സുർ ലബ്ധോ ഹിംസാത്മകോ ശുചിഃ അശ്വാശോകാൻവിതഃ കർത്താ രാജസഃ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും
അപ്പൊ ഇവിടെ എന്താണ് രാജസികമായിട്ടുള്ള ആൾക്കാർ എന്താണ് ആ ചെയ്യുന്ന പ്രവൃത്തിയിലും പിന്നെന്താണ് അതിന്റെ ഫലത്തിലും ആസക്തി ഉണ്ടായിരിക്കും അവർക്ക്. ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹം ഉള്ളവനുമായിരിക്കും. അപ്പൊ ചെയ്യുന്ന കർമ്മത്തിലും കർമ്മത്തിന്റെ ഫലത്തിലും ആസക്തി ഉണ്ടായിരിക്കും. എന്നിട്ട് എന്താണ് കിട്ടുന്ന ആ ഫലത്തെ അനുഭവിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. എന്താണോ കിട്ടിയത് ആ ഫലത്തെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അതിനെ അനുഭവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. ലോഭിയായിരിക്കും. ലോഭി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 3 കാര്യം അല്ലെ, കാമ, ക്രോധ, ലോഭം. ലോഭം എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹി. അപ്പൊ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ഇനിയൊന്ന് അങ്ങനെ ആ ലോഭം, ലോഭിയും ആയിരിക്കും. ഈർഷ്യാലു എന്ന് പറഞ്ഞാൽ അസൂയാലു, അതായത് മറ്റുള്ളവരെ കാണുമ്പോൾ അതിലും നന്നായി ഞാൻ ചെയ്യണം എന്നുള്ള ആ ഒരു ആഗ്രഹം, അവരെക്കാൾ കൂടുതൽ ഞാൻ നേടണം എന്നുള്ള ആഗ്രഹം, അത് ഈർഷ്യാലു. അപ്പൊ ഈർഷ്യാലുവായും വിശുദ്ധി ഇല്ലാത്തവനും, പരിശുദ്ധി അതായത് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഒരു തരത്തിലും പരിശുദ്ധി ഇല്ലാത്ത ആള്, പിന്നെ സുഖ ദുഃഖങ്ങളാൽ ബാധിതനുമായ. കാരണം എന്താന്ന് വെച്ചാല് അവര് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുണ്ട്, കർമ്മത്തിൽ ആസക്തിയുണ്ട്. അപ്പോൾ അവർക്ക് ആ ഫലത്തിൽ ആസക്തി ഉള്ളതുകൊണ്ട് ആ ഫലത്തിന്റെ അതായത് കർമ്മത്തിന്റെ റിസൾട്ട് എന്തായാലും അവർക്കൊരു ഏൽക്കും. അതായത് സുഖം കിട്ടുമ്പോൾ അവർ സന്തോഷിക്കും, ദുഃഖം കിട്ടുമ്പോൾ കർമ്മത്തിന്റെ ഫലം ദുഃഖമായാൽ അവരെന്താണ് അവർ വിഷമിക്കും. അപ്പൊ അതാണ് സുഖം ദുഃഖങ്ങളിൽ അവർ ബാധിതരാണ്. പിന്നെ എന്താണ് കർത്താവ്, എന്താണ് രാജസൻ. അപ്പൊ ഈ രാജസിക കർത്താവ് എന്ന് പറയുമ്പോ എന്താണ്, അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ അവർക്ക് എന്താ പറയാ ആസക്തി ഉണ്ടാവും, ഫലങ്ങളിൽ ആസക്തി ഉണ്ടാവും. പിന്നെ ആ ഫലങ്ങൾ സ്വയം അനുഭവിക്കാനും ആഗ്രഹം ഉണ്ടായിരിക്കും. പിന്നെ ലോഭിയായിരിക്കും, ഈർഷ്യാലുവായിരിക്കും, വിശുദ്ധി ഇല്ലാത്തവനും സുഖ ദുഃഖങ്ങളാൽ ബാധിതനുമായിരിക്കും രാജസികമായിട്ടുള്ള കർത്താവ് അല്ലെങ്കിൽ കർത്തൃ. ഇനിയിപ്പോ താമസികമായിട്ടുള്ള ആളെ കുറിച്ച് പറയാണ്. അയുക്ത പ്രാകൃത സ്തബ്ധോ ഷഠോ നൈഷ്കൃതികോ ലസഃ വിഷാദി ദീർഘസൂത്രീ ച കർത്താ താമസം ഉച്യത്തെ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ, ഇത് താമസക്കാരനെ കുറിച്ച് പറയാണ്, താമസ സ്വഭാവി. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും. അതായത് എന്തെങ്കിലും ഇപ്പൊ ഒരു വാശി അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് നടത്തണമെങ്കിൽ അവർ നടത്തിയിരിക്കും. അതാണ് ദുർവാശി. അത് നല്ലതോ ചീത്തയോ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണോ അതൊന്നും അവർക്ക് വേണ്ട, പക്ഷെ അവർ ചിന്തിച്ചു കഴിഞ്ഞാൽ അവരത് പ്രവർത്തിച്ചിരിക്കും. അങ്ങനെ ഒരു ദുർവാശി. അപ്പൊ ദുർവാശിക്കാരനും ചതിയനും, അതായത് മറ്റുള്ളവരെ ചതിച്ചാലും അവർക്ക് ആഗ്രഹിച്ച കാര്യത്തിൽ അവർ സക്സസ് ആവണം, അല്ലെങ്കിൽ അവർക്ക് യശസ് നേടണം എന്നുള്ള ആഗ്രഹങ്ങൾ. ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും. അതായത് അവര് എന്താണ് മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ, എപ്പോഴും മറ്റുള്ളവരെ അപമാനിച്ചുകൊണ്ട് നടക്കുന്ന പലരും നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. അപ്പൊ ആ മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനായും അലസനും. അലസൻ എന്താണ്, അവർക്ക് തോന്നുന്നതേ അവർ ചെയ്യുള്ളൂ, തന്നിഷ്ടം പോലെ. ഭഗവാൻ എന്താണ് ശാസ്ത്രത്തിൽ എന്ത് പറയുന്നു, എങ്ങനെ പറയുന്നു അതൊന്നും അവർക്ക് വേണ്ട, പക്ഷെ അവർക്ക് വേണോ അവർ ചെയ്യും. ചെയ്യണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിലൊരു ദുർവാശി ഉണ്ടായിരിക്കും. പക്ഷെ അല്ലെങ്കിലോ അലസനായിരിക്കും. അല്ലെങ്കിൽ എന്താണ് അലസനായിരിക്കും. ആ ചെയ്യേണ്ട നിയതകർമ്മങ്ങൾ പോലും അവര് ചെയ്യില്ല. ദുഃഖിതനും. കാരണം എന്താണ്, ആ ദുഃഖം ഉണ്ടായിരിക്കും അവർക്ക് എപ്പോഴും. കാരണം ഫലത്തിൽ ആസക്തി ഉണ്ടായിരിക്കും. ശാസ്ത്രഭീതങ്ങളല്ലാത്ത കർമ്മങ്ങളാണ് അവർ ചെയ്യുക. അപ്പൊ സ്വാഭാവികമായി അതിലെന്താണ് ഫലം, ദുഃഖം. അപ്പൊ ദുഃഖിതനായിരിക്കും. പിന്നെ എന്താണ്, കർത്തവ്യം എന്താ പറയാ നീട്ടി വെച്ചുകൊണ്ടിരിക്കുന്നവനും ആയ ഒരാളെ താമസം എന്ന്. അതായത് ചെയ്യേണ്ട കാര്യങ്ങളെ എന്താ പറയാ നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യുക. അതായത് ഇന്ന് ചെയ്യണമെന്ന് വിചാരിക്കുക, അത് നാളേക്കാക്കുന്നത് മറ്റന്നാൾ, ഇങ്ങനെ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം എന്ന് പറഞ്ഞ് അതിനെ ഇങ്ങനെ മുന്നീട്ടി കൊണ്ടുപോകുന്ന ആൾക്കാർ. അതായത് അതിനിങ്ങനെ ചെയ്യേണ്ട കാര്യത്തെ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ അതിനെ ഇങ്ങനെ നീട്ടി കൊണ്ടുപോകുന്ന ആൾക്കാർ എന്താണ്, താമസമായിട്ടുള്ള കർത്തൃ അല്ലെങ്കിൽ കർത്താവ്. അപ്പോൾ എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നവനും പിന്നെ ഭൗതികവാദിയും. എപ്പോഴും അഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുന്നത് പോലും ഇല്ല. അപ്പൊ എപ്പോഴും ഭൗതികവാദിയായിരിക്കും, ദുർവാശിക്കാരനായിരിക്കും, ചതിയനായിരിക്കും, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനായിരിക്കും, അലസനായിരിക്കും, ദുഃഖിതനുമായിരിക്കും ഈ കർത്താവ് അല്ലെങ്കിൽ കർത്തൃ. ഇത് താമസിക കർത്തൃവിനെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞത്. ഇപ്പൊ ഇനി ബുദ്ധിയെ കുറിച്ച് പറയാണ്. ഇപ്പൊ എന്താ, കർത്തൃ കഴിഞ്ഞു. അപ്പൊ ജ്ഞാനം, കർമ്മം, കർത്തൃ കഴിഞ്ഞു. ഇനിയിപ്പോ എന്താണ്, ബുദ്ധിയെ കുറിച്ച്, അതായത് അറിവ്. നമ്മൾ അറിവെന്ന് പറയില്ല. അപ്പൊ ഈ ബുദ്ധിയെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാൻ പറയുന്നത്. അപ്പൊ 3 രീതിയിലുള്ള ആ ബുദ്ധി എങ്ങനെയായിരിക്കും. ബുദ്ധിർഭേദം ദൃശ്ചൈവ ഗുണതസ്ത്രിവിധം ശൃണു പ്രോച്യമാനമശേഷേണ പൃഥക്ത്വേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. അപ്പൊ അവയെ കുറിച്ച് ഇനി വിവരിച്ചു തരാം, കേട്ടോളൂ. അപ്പൊ ഇനി ഭഗവാൻ പറയാണ്, ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയവും ആയിട്ടുള്ള ആ അറിവുകളുണ്ട്, ബുദ്ധി. അതായത് ആ ബുദ്ധിയുണ്ട്. അതിനെക്കുറിച്ച് ഞാനിപ്പോ
പറഞ്ഞു തരാ എന്ന്. 3 രീതിയിലുള്ള ആ ബുദ്ധിയെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. പ്രവൃത്തിം ച നിവൃത്തി ച കാര്യകാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ച യാവേതി ബുദ്ധി സാ പാർത്ഥ സാത്വികി. ഇവിടെ എന്താ പറയുന്നത്? കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്തെന്ന്, ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തതും എന്തെന്ന്, ബന്ധനത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്തെന്ന് എന്നെല്ലാം അറിയുന്നവനാണ് സാത്വികമായ ബുദ്ധി. അപ്പൊ ഈ സാത്വികമായ ബുദ്ധി എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ടായിരിക്കും? ചെയ്യേണ്ടത് എന്താണെന്നോ ചെയ്തു കൂടാത്തത് എന്താണെന്നോ അവർക്ക് നല്ലതുപോലെ അറിവുണ്ടായിരിക്കും. പിന്നെ എന്തിനെ നമ്മൾ ഭയപ്പെടണം, എന്തിനെ ഭയപ്പെടേണ്ട, ഇതൊക്കെ അവർക്ക് അറിവുണ്ടായിരിക്കും. കാരണം അവർ ശാസ്ത്രവിഹിതമല്ലാത്ത ഒരു കാര്യങ്ങൾ അവർ ചെയ്യില്ല. അപ്പൊ അവർക്ക് അറിയാം എന്തിനെ പേടിക്കണം, എന്തിനെ പേടിക്കേണ്ട എന്നൊക്കെ അവർക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കും. പിന്നെ ബന്ധനത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത്, അതായത് ഈ ഭൗതിക 3 ഗുണങ്ങളിൽ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അത് നമ്മളെ ബന്ധിക്കും എന്നുള്ള ബോധം ഉണ്ടായിരിക്കും. പിന്നെ ഈ ഗുണാതീതനായിട്ട് നിൽക്കുമ്പോൾ നമുക്കത് മോക്ഷത്തിന് വഴിയൊരുക്കും എന്നുള്ള ജ്ഞാനവും അവർക്ക് ഉണ്ടായിരിക്കും. അപ്പൊ അതാണ് അങ്ങനെയുള്ള ബുദ്ധി എന്താണ്? സാത്വികമായ ബുദ്ധി. അതായത് ചെയ്യേണ്ടതും ചെയ്യത് കൂടാത്തത് എന്തെന്നും, ഭയപ്പെടേണ്ടതും ഭയപ്പെടാത്തത് എന്തെന്നും, ബന്ധനത്തിനും മോക്ഷത്തിനും കാരണം എന്തെന്നും എല്ലാം അറിയുന്ന ബുദ്ധി എന്താണ്? സാത്വികമായ ബുദ്ധി. ഇനി രാജസികമായ ബുദ്ധിയെ കുറിച്ചാണ് പറയുന്നത്. യയാ ധർമ്മം അധർമ്മം ച കാര്യം ച കാര്യമേവ ച അകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സ പാർത്ഥ രാജസി. പാർത്ഥ ഇവിടെ പറയുന്നു ധർമ്മം എന്തെന്ന് അധർമ്മം എന്തെന്ന് ചെയ്യേണ്ടത് എന്തെന്ന് ചെയ്യരുതാത്തത് എന്തെന്ന് വേർതിരിച്ചു അറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. ഇപ്പൊ നേരത്തെ പറഞ്ഞതിന്റെ വിപരീതം. അതായത് അവിടെ എല്ലാം അറിഞ്ഞിരിക്കും, എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല. പക്ഷെ ഇവിടെ എന്താണ്? ഏതാണ് ധർമ്മം അധർമ്മം എന്താ അത് അറിയില്ല. കാരണം എന്താണ്? ഒരു ഗുരു ഉണ്ടായിരിക്കില്ല, ശാസ്ത്രങ്ങളുടെ അറിവുണ്ടായിരിക്കില്ല. അപ്പൊ പിന്നെ എങ്ങനെ വേർതിരിച്ചറിയാൻ പറ്റും നമുക്ക് ധർമ്മം എന്താ അധർമ്മം എന്താ? ഇതൊക്കെ അറിയണമെങ്കിൽ നമുക്കൊരു ഗുരു ഉണ്ടായിരിക്കണം, ശാസ്ത്രങ്ങളുടെ അറിവുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് വേർതിരിച്ച് കാണാൻ കഴിയില്ല. അപ്പൊ ധർമ്മം എന്താ അധർമ്മം എന്താ, ചെയ്യേണ്ടത് എന്താ ചെയ്യരുതാത്തത് എന്താ, ഇതൊന്നും വേർതിരിച്ച് കാണാൻ കഴിയാത്ത ഒരു ബുദ്ധി എന്താണ്? രാജസമായ ബുദ്ധിയാണ്. അപ്പം 2ാമത്തെ ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോ 3ാമത്തെ ബുദ്ധി, അതായത് താമസികമായിട്ടുള്ള ആ ബുദ്ധിയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞുതരാണ്. അധർമ്മം ധർമ്മം ഇതി യാ മന്യതേ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സ പാർത്ഥ താമസി. ഇവിടെ 3ാമത്തെ, അതായത് താമസ ഗുണത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞാണ്. അതായത് ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയോ അന്ധകാരത്തിന്റെയോ സ്വാധീനത്താൽ, ഇവിടെ വ്യാമോഹം ഉണ്ടായിരിക്കും. അതായത് വ്യാമോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? മിഥ്യാബോധം, ശാരീരികമായിട്ടുള്ള തലത്തിൽ മാത്രമേ അവർ ചിന്തിക്കുള്ളൂ. വ്യാമോഹത്തിന്റെയോ അന്ധകാരത്തിന്റെയോ സ്വാധീനതയിൽ, അതായത് അന്ധകാരം, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അന്ധകാരം എപ്പോഴാണ് ഉണ്ടാവുക? അജ്ഞാനം. അപ്പൊ അന്ധകാരം എന്ന് പറഞ്ഞാൽ അജ്ഞാനം ഉണ്ടായിരിക്കും. അവിടെ ജ്ഞാനമില്ല, ശരിയായ രീതിയിലുള്ള ജ്ഞാനമില്ലെങ്കിൽ അവിടെ അന്ധകാരം ഉണ്ടായിരിക്കും. അപ്പൊ അതിന്റെ സ്വാധീനതയിൽ അവരെന്ത് ചെയ്യും? ആ അന്ധതയിൽ അവരെന്താ ചെയ്യുക? അധർമ്മത്തെ ധർമ്മമെന്നും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പൊ ചിലർ എങ്ങനെയാണ്? നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവർ കേൾക്കാൻ തയ്യാറാകില്ല. കാരണം അവർക്ക് എന്താണ്? അവർ അന്ധകാരത്തിൽ, അതായത് അജ്ഞാനതയിലാണ് അവർ നിൽക്കുന്നത്. അപ്പൊ അവർക്ക് എന്താണ്? വേർതിരിച്ചുള്ള കഴിവ് അറിയില്ല. പക്ഷെ അവർ നേരെ തിരിച്ചാണ് ചിന്തിക്കുക. അതായത് അധർമ്മത്തെ ധർമ്മമായി കണക്കാക്കും, ധർമ്മത്തെ അധർമ്മമായും കണക്കാക്കും. കാരണം വ്യാമോഹത്തിന്റെ വലയിലുണ്ട്, അവർ വലയിൽ കുടുങ്ങിയിരിക്കുകയാണ്. അതായത് വ്യാമോഹം എന്ന് പറഞ്ഞാൽ ശാരീരിക തലത്തിൽ മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ. മിഥ്യാഹംഭാവം, അവർക്ക് എന്താ പറയുക, ഉള്ളിൽ ആത്മാവിനെ കുറിച്ചോ പിന്നെ ഭഗവാന്റെ ജ്ഞാനത്തെ കുറിച്ചോ ശാസ്ത്രങ്ങളെ കുറിച്ചോ ഒന്നും അറിവുണ്ടായിരിക്കില്ല. അപ്പോ അന്ധകാരത്തിലാണ് അവരൊക്കെ. അപ്പൊ ആ സ്വാധീനതയിൽ, മിഥ്യാഹങ്കാരത്തിന്റെ അന്ധകാരത്തിന്റെ സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമെന്നും ധർമ്മത്തെ അധർമ്മമെന്നും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്നവരാ ബുദ്ധിയാണ് താമസിക ബുദ്ധി. അപ്പൊ ഇനിയുണ്ട് കാര്യങ്ങൾ ഭഗവാൻ പറയുന്നുണ്ട്. നമുക്ക് നാളെ നോക്കാം. ഇന്നേക്ക് ഇത്ര മതി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം ഇതിൽ. ഹരേ കൃഷ്ണ. എനിക്കൊരു 3 ഉത്തരം കിട്ടണം. പറഞ്ഞോളൂ പ്രഭുജി. അതെ, ഇപ്പൊ ക്വസ്റ്റ്യൻസ് വായിച്ചോണ്ട് പോവാ പ്രഭുജി. ക്വസ്റ്റ്യൻസ് വായിച്ചോണ്ട് പോവാ ആദ്യം. ക്വസ്റ്റ്യൻസ് വായിക്കാം. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. മഹാത്മാക്കളെ കുറിച്ച് വിശദീകരിക്കുന്ന 3 കർമ്മങ്ങൾ എന്തെല്ലാം? കർമ്മത്തെ കുറിച്ചാണ് ആദ്യം. കർമ്മത്തെ കുറിച്ച്. യജ്ഞം, ദാനം, തപസ്. 3 കർമ്മങ്ങൾ. കർമ്മങ്ങൾ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നാണ് ഭഗവാന്റെ അഭിപ്രായം? എങ്ങനെയാണ്? ആസക്തിയോ ഫലോദയോ കൂടാതെയാണ് കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. 3 ഗുണങ്ങളിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയുക. ത്യാഗം.
ഭൗതിക സംഘരഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമെന്ന് കരുതിക്കൊണ്ട് ചെയ്യുന്നത് സാത്വികം. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായോ കണക്കാക്കുന്നത് രാജസം. നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരാൾ തമോ ഗുണം. ഓക്കെ. മൂന്നാമത്തെ അത് കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്താണ്? ഉം. മൂന്ന് വിധത്തിലുള്ള കർമ്മഫലങ്ങൾ. നല്ലതും ചീത്തയുമായത്. അനിഷ്ടം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ചീത്തയായത്. ഇഷ്ടം നല്ലത്, അങ്ങനെ അങ്ങനെ. അതായത് നമ്മള് സ്വർഗം നരകം എന്നൊക്കെ പറയില്ലേ, നമ്മളിപ്പോ തെറ്റ് ചെയ്താൽ നരകത്തിലേക്ക് പോകും, നല്ലത് ചെയ്താൽ സ്വർഗത്തിലേക്ക്. ഇപ്പൊ മിശ്രമായിട്ടുള്ള കർമ്മങ്ങളും ഉണ്ട്, അങ്ങനെയാണ് നല്ലതും ചീത്തയുമായിട്ടുള്ളത്. ഓക്കെ. അതിന്റെ ഉത്തരം 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ എന്നല്ലേ? ഏതാണ്? അതന്നെ അതന്നെ, അനിഷ്ടം, ഇഷ്ടം. അതന്നെ, അനിഷ്ടം, ഇഷ്ടം, മിശ്രം. സ്വർഗം മരണത്തിന് 3 വിധത്തിലുള്ള കർമ്മഫലമാണ് അനിഷ്ടം, ഇഷ്ടം, മിശ്രം. കർമ്മ നിർവഹണത്തിനുള്ള 5 കാരണങ്ങൾ എന്തെല്ലാം? 5 കാരണങ്ങൾ ഏതൊക്കെയാ? ശരീരം, കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. പരമാത്മാവ്. ഓക്കെ. അടുത്തത്. ബാക്കി ഞാൻ എഴുതിയിട്ടില്ല മാതാജി. അതെയാ? ഓക്കെ. ക്വസ്റ്റ്യൻസ് അടുത്തൊരാരും വായിക്കൂ. ജ്ഞാനത്തെ കുറിച്ച് ഉണ്ടായിരിക്കും, കർമ്മം ഉണ്ടായിരിക്കും. ജ്ഞാനത്തെ കുറിച്ച് പറയാം. അഭ്യക്തമായ ഒരു ആധ്യാത്മിക പ്രകൃതി കാണാൻ കഴിയുന്നത് അതാണ് സാത്വികം. രാജസമാണ്. കാരണം കൂടാതെ സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെ കാര്യത്തിൽ താല്പര്യം കൊള്ളുന്ന അറിവാണ് തമോഗുണം. 20, 21, 22 അതിന് ഉത്തരം. 20, 21, 22. അതായത് ജ്ഞാനം സത്വത്തിൽ എങ്ങനെയാ, രാജസിക ഗുണത്തിൽ എങ്ങനെയാ, പിന്നെ തമോ ഗുണത്തിൽ എങ്ങനെയാ. അപ്പൊ 20, 21, 22. ഓക്കെ. അടുത്തത് 3 ഗുണത്തിലുള്ള കർമ്മം. കർമ്മം. 23, 24, 25 ആൻസർ. 23, 24, 25. അതായത് സത്വകർമ്മം എങ്ങനെ, സാത്വിക ഗുണത്തിൽ എങ്ങനെയാണ്, അനാസക്തമായി രാഗദ്വേഷ രഹിതമായി ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം. അത് 3 രീതി. നിത്യഹങ്കാരം കൊണ്ട് വളരെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസം. രാജസിക കർമ്മം. പിന്നെ തമോ കർമ്മം, തമോ ഗുണത്തിലുള്ള കർമ്മം. തുടർന്നുണ്ട് അവിടെ കെട്ടുപാട്, മറ്റുള്ളവർക്കുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകളെ എല്ലാം അവഗണിച്ചുകൊണ്ട്, ക്ലേശങ്ങളെ അവഗണിച്ചുകൊണ്ട്, ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ വ്യാമോഹം കൊണ്ട് ചെയ്യുന്ന കർമ്മം തമോ ഗുണത്തിലുള്ള കർമ്മം. അടുത്തത് കർത്താവ്. 3 ഗുണത്തിലുള്ള കർത്താവ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരത്തെ ത്യജിച്ച് സ്ഥിരനിശ്ചയത്തോടെ ഉത്സാഹത്തോടെ ജയാപജയങ്ങളെ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നത് സാത്വികം. കർത്താവ്. രാജസം പ്രവൃത്തിയിലും അതിന്റെ ഫലത്തിനെല്ലാം ആസക്തനും ഫലത്തെ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാതെയും സുഖദുഃഖങ്ങളിൽ ബാധിതരായവർ കർത്താവ്. രാജസികം. ഓക്കെ. അടുത്തത് എപ്പോഴും ശാസ്ത്രവിശുദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിയും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നവനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനും താമസിക കർത്താവ്. അതായത് 26, 27, 28 ഈ 3 അതിന് ആൻസർ. ഓക്കെ. അടുത്തത് 3 വിധത്തിലുള്ള ബുദ്ധി. 30, 31, 32. എന്തെന്നും ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്തെന്നും ബന്ധനത്തിനും മോക്ഷത്തിനും വേണ്ടതെന്തെന്നും അറിയുന്ന സാത്വികം. അറിയുന്ന ബുദ്ധി സാത്വികം. ധർമ്മം എന്തെന്നും അധർമ്മം എന്തെന്നും ചെയ്യേണ്ടതെന്നും ചെയ്യരുതാത്തത് എന്തെന്നും ഇതൊന്നും വേർതിരിച്ച് കാണാത്തത് ബുദ്ധി രാജസികം. വ്യാമോഹത്തിന്റെ അന്ധകാരത്തിന്റെയോ വ്യാമോഹത്തിന്റെയോ അന്ധകാരത്തിന്റെയോ സ്വാധീനത്തിൽ അധർമ്മത്തെയും ധർമ്മത്തെയും ഹരേ കൃഷ്ണ. മനസ്സിലായി? രാജസികമായിട്ടുള്ള ബുദ്ധിയെ കുറിച്ച് പറഞ്ഞോ? അപ്പോ താമസികമായിട്ടുള്ള ബുദ്ധിയെ കുറിച്ച്. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്നതാണ് താമസബുദ്ധി. 33 ഒരു കാര്യം കൂടി ഉണ്ട് അല്ലെ.
അവ്യഭിചാരിണ്യ എന്നുണ്ട് ഒരു വാക്കുണ്ട് അല്ലെ, അവ്യഭിചാരിണ്യ. 33 അതായത് എടുത്തിട്ടില്ല ആ എടുത്തിട്ടില്ല 33 ഒരു മിനിറ്റ് എടുത്തിട്ടില്ല 33 33 നാളെ ചെയ്യാം. 33 നാളെ ചെയ്യാം. 33 ഓക്കെ. 33 അപ്പൊ 32 വരെയുള്ള ചോദ്യങ്ങളായില്ലേ? ആ. ഓക്കെ. എന്താ ഓക്കെ ഗോപാലകൃഷ്ണ ആ പ്രഭു എന്താ യജ്ഞം എന്നുള്ളത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പറയുക. ഏതാ പ്രഭുജി? യജ്ഞം എന്നത് എന്തൊക്കെ ഉദ്ദേശിച്ചാണ് ഈ യജ്ഞം എന്ന് പറയുന്നത്? യജ്ഞം എന്ന് പറഞ്ഞാൽ കർമ്മം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തെ. അതായത് യജ്ഞം ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയില്ലേ, സാത്വിക യജ്ഞം എന്താണ്, രാജസിക യജ്ഞം എന്താണ്, പിന്നെ താമസിക യജ്ഞം. യജ്ഞം എന്ന് പറഞ്ഞ ഇപ്പൊ നമ്മള് കലിയുഗത്തിൽ എന്താ യജ്ഞം? നാമസങ്കീർത്തനം കലിയുഗത്തിൽ എന്താ യജ്ഞം? നാമജപം നാമജപം. അത് യജ്ഞമല്ലേ? അത് നമ്മൾ എങ്ങനെയാ, യജ്ഞ ദേവത ആരാണ്?